നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത് മത്തായിയുടെ സുവിശേഷം 16:18-19 വാക്യങ്ങളിൽ നിന്നായിരുന്നു. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ചിന്തിച്ച് എൻ്റെ സഭ അല്ലെങ്കിൽ ദൈവസഭ എന്ന ആശയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, കഴിഞ്ഞ ആഴ്ചയിൽ ദൈവത്തിൻ്റെ തിരുസഭയെ ഒരു മുന്തിരിത്തോട്ടത്തോട് ഉപമിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായത്തിൽ നിന്ന് നമ്മൾ കണ്ടു. തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ അധ്വാനിക്കേണ്ടതിന് വേലക്കാരെ വിളിച്ചയച്ച യജമാനനെക്കുറിച്ച് 20-ാം അധ്യായം വിശദീകരിച്ചു. നമ്മളതിനെ തുടർന്ന് യെശയ്യാവിൻ്റെ പുസ്തകം 5-ാം അധ്യായത്തിൽ നിന്ന് 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് ഞാൻ എൻ്റെ പ്രിയതമന് അവൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് ഒരു പാട്ടുപാടും, പ്രിയതമൻ്റെ പാട്ടുപാടും എന്ന ആ ഭാഗം കണ്ടു. ദൈവം തൻ്റെ മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കേണ്ടതിന് വേണ്ടി 1 നല്ല സ്ഥലം തിരഞ്ഞെടുത്തു, 2 അതിന് ചുറ്റും വേലി കെട്ടി, 3 അതിനകത്ത് നടത്തേണ്ട ക്രമീകരണങ്ങൾ നടത്തി കല്ല് പെറുക്കിക്കളഞ്ഞു, 4 അതിനകത്തൊരു ഗോപുരം വെച്ചു, 5 അതിനകത്തൊരു ചക്ക് കുഴിച്ചിട്ടു, 6 നമ്മൾ പിന്നത്തേതിൽ കണ്ടു കുടിയന്മാരെ വേല ആക്കി, 5 വേലക്കാരെ ആക്കി, 6 ഒരു നദി കൽപ്പിച്ചാക്കി, 7 നല്ല ഇനം മുന്തിരിവള്ളി കൊണ്ട നട്ടു. നല്ല ഇനം മുന്തിരിവള്ളി കൊണ്ട നട്ടു എന്ന് പറയുന്നത് യഹൂദ പുരുഷന്മാരെ കുറിച്ചാണ്. ഇസ്രയേൽ ഗ്രഹമാണി മുന്തിരിത്തോട്ടം എന്നിത്യാദികൾ ചിന്തിച്ചാണ് നമ്മൾ നിർത്തിയത്. അവിടെ നമ്മൾ കണ്ടു നല്ല ഫലം കായ്ക്കേണ്ടതിന് വേണ്ടി യജമാനൻ കാത്തിരുന്നു. അതാത് ആഴ്ചകളിൽ കായ്ക്കുന്ന നല്ല മുന്തിരിങ്ങ കൊണ്ടുവന്ന് അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കേണ്ടതിന് ആവശ്യമുള്ളത് ചക്ക് അതാത് തോട്ടങ്ങളിൽ സൃഷ്ടിച്ചവനായ ദൈവത്തെക്കുറിച്ച് എന്നിലും ബലപ്പെട്ട ഒരു ദൈവദാസൻ പറഞ്ഞ ആശയം ഞാനിവിടെ എടുത്ത് പറയുകയുണ്ടായി. ഇതെല്ലാം കഴിഞ്ഞേച്ച് പറഞ്ഞു, ഞാൻ കാത്തിരുന്നത് നല്ല മുന്തിരിങ്ങ കായ്ക്കാനാണ്, കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങയാണ്. ഞാൻ ആ ഭാഗത്ത് അധികം നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാട്ടുമുന്തിരിങ്ങ കായ്ച്ച കാരണത്താൽ ഞാൻ എന്ത് ചെയ്തു? ഞാനതിൻ്റെ വേലി പൊളിച്ചു കളഞ്ഞു. ഞാൻ ആ ഭാഗത്ത് വേഗത്തിൽ പോകുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ഞാനൊരു പേരെ കോട്ട് ചെയ്തിരുന്നു, ക്രിസ്തുവിൽ ഇന്ന് വിശ്രമിക്കുന്ന പാസ്റ്റർ പി ഡി ജോൺസൺ. അവർകൾ ബഥേലിൽ പണ്ടൊരു സമയത്ത് വന്നപ്പോൾ എടുത്തു പറഞ്ഞ ഭാഗങ്ങളിൽ ഒന്നായിരുന്നത് കാട്ടുമുന്തിരിങ്ങ കായ്ച്ചാൽ അല്ലെങ്കിൽ കപടഭക്തി കാണിച്ചാൽ തമ്പുരാൻ വേലി പൊളിക്കും എന്ന ആശയം തന്നെ എടുത്തു പറഞ്ഞു. തമ്പറഞ്ഞു ഒരു തോട്ടത്തിനകത്ത് നമ്മ തോട്ടം എന്ന ആശയത്തിൽ ദൈവസഭയെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ അത് ആരംഭിച്ചു. തോട്ടം എന്ന ആശയത്തിൽ പല അളവുകളിൽ തോട്ടത്തിലെ വൃക്ഷങ്ങളോട് ദൈവം ഇടപെടും. 1 നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെയും വെട്ടി തീയിലിട്ട് കളയും. നല്ല ഫലം കായ്ക്കുന്നില്ലെങ്കിൽ അതിൽ ഒരു ഫലവും കൊടുക്കാതെ ഇരുന്നാൽ തോട്ടത്തെ എന്തിനാ വൃഥാവാക്കുന്നത്? അതുകൊണ്ട് അത് വെട്ടി തീയിലിടും. നന്നായി കായ്ക്കുന്നത് അധികം കായ്ക്കേണ്ടതിന് അതിനെ പ്രൂൺ ചെയ്യും, ചെത്തി വെടിപ്പാക്കും. ആ പ്രൂൺ ചെയ്യുക, ചെത്തി വെടിപ്പാക്കുക എന്ന പദത്തിൽ ഞാൻ ഒരു പ്രാവശ്യം കൂടെ വരുവാൻ ആഗ്രഹിക്കുന്നു. പ്രൂണിങ് എന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം ഈ ദിവസങ്ങളിൽ കമ്പ്യൂട്ടർ ഏജിലേക്ക് കടന്നപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മനസ്സിലാകും. ഒരൊറ്റ കമ്പ്യൂട്ടറിനകത്ത് ഒരേ കാര്യത്തിൻ്റെ തന്നെ ഒരുപാട് വേർഷൻസ് ആൻഡ് ഫയൽസ് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം കമ്പ്യൂട്ടറിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞു തുടങ്ങുമ്പോൾ അതിൻ്റെ കമ്പ്യൂട്ടർ സെക്ഷൻ്റെ മാനേജർ ഒരു പ്രൂണിങ് കമാൻഡ് കൊടുക്കും. എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തതും പഴയതുമായ വേർഷൻസ് മുഴുവനും എടുത്തു കളഞ്ഞ് ഏറ്റവും പുതിയ വേർഷൻ കൊണ്ടുവെക്കുക, പരിശുദ്ധാത്മാവിൻ്റെ നവീകരണത്തിന് കീഴ്പ്പെടുക എന്ന ആശയം ഇതിനോട് ചേർത്ത് പറയുവാൻ ഞാൻ ദൈവകൃപയിൽ ശരണപ്പെടുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നവീകരണത്തിലൂടെ പോകുന്നവരാണ് ഇന്ന് ഇതിനകത്തിരിക്കുന്നവർ. നമ്മൾ ശിശുക്കളായിരുന്നപ്പോൾ ശിശുക്കളെ പോലെ ചിന്തിച്ചു, ശിശുക്കളെ പോലെ പ്രവർത്തിച്ചു. എന്നാൽ പ്രായമാകും തോറും ശിശുവിനുള്ളത് വിട്ടുകളഞ്ഞ ശേഷം ആ പ്രായത്തിൻ്റെ ഏറ്റെടുക്കേണ്ടതിന് പ്രൂണിങ് ലഭിക്കുന്നവർക്കായി, ചെത്തി വെടിപ്പാക്കപ്പെടുന്നവർക്കായി എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. പഴയത് മാറ്റി ദൈവിക നവീകരണത്തിലേക്ക് വരുവാൻ തോട്ടത്തിനകത്ത് ദൈവം വച്ചിരിക്കുന്ന നദിയുടെ ഉദ്ദേശങ്ങളിൽ ഒന്നിതാണ്. പരിശുദ്ധാത്മാവാണ് ആ നദി, അതിന് നവീകരണമുള്ളതാണ്. ദൈവിക നവീകരണങ്ങളിലേക്ക് കടക്കുന്നവർക്കായി എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് 50 വർഷത്തിന് മുമ്പിലത്തെ വെളിപ്പാടിലല്ല സഭ ഇന്ന് നിൽക്കുന്നത്, ഇന്നത്തെ വെളിപ്പാടിലാണ് സഭ ഇന്ന് നിൽക്കുന്നത്. 250 വർഷത്തിന് മുമ്പിലത്തെ വെളിപ്പാടുകൾ ഉള്ളവരില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇന്നിൻ്റെ വെളിപ്പാടുകൾ ഉള്ളപ്പോൾ മറ്റേതിനെ പ്രൂൺ ചെയ്ത് മാറ്റുവാൻ സ്വർഗം നമുക്ക് തന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. അതിനെ ചെത്തി വെടിപ്പാക്കും.
അടുത്തത് അദ്ദേഹം പറഞ്ഞു, വേലി പൊളിച്ചു കളയുവാൻ കാരണം എന്താണ്? ദൈവം നിന്ദയ്ക്കും പരിഹാസത്തിനുമായി വിടുവാൻ കാരണം എന്താണ്? നല്ല ഫലം കാത്തിരുന്നു, കാട്ടുമുന്തിരിങ്ങ കായ്ച്ചാൽ ഞാൻ അതിൻ്റെ വേലി പൊളിച്ചു കളയും, കാട്ടുപന്നി അതിനെ മാന്തിക്കളയും. ഞാൻ ഈ പറഞ്ഞെടുത്തോളം ഭാഗങ്ങൾ യെശയ്യാവിൻ്റെ പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 1 മുതൽ ഏതാണ്ട് 10 വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ്. ഞാൻ അതിനെ വേലി പൊളിച്ച് അത് കാട്ടുപന്നിക്ക് വേണ്ടി വിട്ടുകൊടുക്കും. കാട്ടുപന്നി മാന്തിയാൽ സംഗതി ദുരിതമായി മാറും. നമുക്ക് അവിടെയും ഇവിടെയും നോക്കിയാൽ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ചില ഇടങ്ങളിൽ തമ്പുരാൻ വേലി പൊളിച്ച സംഭവങ്ങൾ കാണാം. ദൈവം തന്നെ പിശാചിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തത് കാണാം. യോബിൻ്റെ ചരിത്രം അതിന് കേവലം ഒരു ഉദാഹരണമാണ്. ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ച് പറയട്ടെ, പുതിയ നിയമം പൊരുളും, പഴയ നിയമം നിഴലുമാണ്. പുതിയ നിയമത്തെ നന്നായി മനസ്സിലാക്കേണ്ടതിന് വേണ്ടി പഴയ നിയമം നീക്കിക്കളയാതെ നിവർത്തിച്ചു തന്നവനായി യേശു, പഴയ നിയമത്തിൻ്റെ ആശയങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പുതിയ നിയമത്തെ പ്രൂവ് ചെയ്യേണ്ടതിന്, തെളിയിക്കേണ്ടതിനാകയാൽ അതിനകത്തുനിന്ന് ചിന്തിച്ചാൽ നമുക്ക് അധികം മനസ്സിലാക്കുവാനിടയാകും. യോബിൻ്റെ ചരിത്രത്തിൽ ഒരിക്കൽ ദൈവപുത്രന്മാർ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ ചെന്ന കൂട്ടത്തിൽ സാത്താനും ചെന്നു ദൈവസന്നിധിയിൽ നിന്നു. സാത്താനോട് യഹോവയൊരു ചോദ്യം ചോദിച്ചു, നീ എവിടുന്ന് വരികയാണ്? അവൻ പറഞ്ഞു, ഭൂമി മുഴുവനും ഊടാടിയേച്ച് വരിക. തമ്പുരാൻ പറഞ്ഞു, എന്നാൽ യോബിനെ സത്തവെച്ച് കാണും, കാര്യം നീ പോയാൽ ഭക്തന്മാരെ കുറ്റം പറയാതെ വരത്തില്ല. നീ പോയാൽ നിന്റെ ജോലി അതാണ്, നീ യോബിൻ്റെ മേൽ ദൃഷ്ടി വെച്ചല്ലേ? അവൻ പറഞ്ഞു, അതേ കർത്താവേ, ഞാൻ യോബിൻ്റെ മേൽ ദൃഷ്ടി വെച്ചു. നീ യോബിൻ്റെ ചുറ്റും വേലി കെട്ടി അവനുള്ളത് മുഴുവനും കാവൽ കാക്കുന്നതിനാൽ അവനെ തൊടുവാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല. ആ വേലിയൊന്ന് പൊളിച്ചതാ ഞങ്ങളകത്ത് കയറാം. ദൈവം വേലി പൊളിക്കുന്ന ഒരനുഭവം ഓർമ്മിപ്പിക്കാനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ദൈവം വേലി പൊളിച്ചാൽ കഴിഞ്ഞു. ഇസ്രായേൽ ശൂന്യമായ അനുഭവങ്ങൾ നമുക്കൊന്ന് ഓർത്തു നോക്കാം. ഇസ്രായേൽ പല ആവർത്തികൾ ശൂന്യമായിട്ടുണ്ട്. അതിലൊരാവർത്തിയായിരുന്നു അവർ ബാബേലിലേക്ക് പോയ പോക്ക്. സംഹവ് ഇന്ന് ഈ വെള്ളിയാഴ്ച മുതൽ എൻ്റെ ഹൃദയത്തിൽ വിലാപങ്ങളുടെ പുസ്തകത്തെ ഒന്ന് തൊട്ട് ചില മിനിറ്റുകൾ എടുക്കണമെന്ന് കരുതി ഞാനതിൽ അധിക നേരം നിൽക്കയില്ല. ഈ സമയത്ത് ദയവായി വിലാപങ്ങളുടെ പുസ്തകം എടുത്ത ഉടനെ ആരും പൊക്കളയല്ലേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എന്നാ കാര്യമുണ്ടെങ്കിലും ദയവായി മെസ്സേജ് തീർന്നിട്ടേ പോകാവൂ, അതിനൊരു കാര്യമുണ്ട്. കേട്ടുകൊണ്ട് ഇറങ്ങിപ്പോകേണ്ട മെസ്സേജ് അല്ല വിലാപത്തിൻ്റേത്. കേട്ടേച്ച് ക്രമീകരിക്ക്, അതിനപ്പുറത്തൊന്ന് പ്രാപിക്കേണ്ട പുസ്തകമാണ് വിലാപങ്ങളുടെ പുസ്തകം. വിലാപങ്ങളുടെ പുസ്തകത്തെക്കുറിച്ച് പാരമ്പര്യമുള്ള ക്രിസ്ത്യാനികൾ പറഞ്ഞു വെച്ച ഒരു കഥയുണ്ട്. യോബിൻ്റെ പുസ്തകവും വിലാപങ്ങളുടെ പുസ്തകവും വായിക്കുന്ന കാലം ആകെ ഗതികേടാണ്. ചില വീടുകളിൽ വേദപുസ്തകം ക്രമമായി വായിച്ച് കുടുംബ പ്രാർത്ഥന നടത്തുന്നവരുണ്ട്. അങ്ങനെയുള്ള ഭവനങ്ങളിൽ പണ്ടുകാലങ്ങളിൽ യോബിൻ്റെ പുസ്തകത്തിനകത്തു നിന്നാണ് 4 വാക്യം വായിച്ച് നിർത്തത്തില്ല. ഒറ്റ ദിവസം കൊണ്ട് വായിച്ച് തന്നെ തീർക്കും, പിറ്റേ ദിവസത്തേക്ക് ഇത് വേണ്ട. അതുപോലെ വിലാപങ്ങളുടെ പുസ്തകം 4-5 വാക്യം വീതം പല ദിവസം വായിക്കാതെ ഒറ്റയടി വായിച്ച് തീർത്തേച്ച് പിന്നെ പുതിയ നിയമത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് വായിച്ച് വെച്ചാൽ നിർത്തത്തുള്ളൂ. കാര്യം അത് രണ്ടും ദുഃഖത്തെ കുറിക്കുന്നതാകയാൽ ഇന്ന് ഞാൻ ദുഃഖത്തെ കുറിക്കുന്ന ആശയം പറഞ്ഞേച്ച് അതിൻ്റെ അപ്പുറത്തെ വിജയം പറഞ്ഞേച്ച് നിർത്താനാണ് താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് ആദ്യത്തെ ശകലം കേട്ടേച്ച് പോകല്ലേ എന്ന് ഞാൻ കർത്താവിൽ ഓർപ്പിക്കുന്നു. നമ്മളൊരു വിടുതലുമായി മടങ്ങേണ്ടതിന് വേണ്ടി ഈ വിലാപങ്ങളുടെ പുസ്തകം എഴുതി വെച്ച സാഹചര്യം ഇസ്രായേൽ ജനം ബാബേലിലേക്ക് പ്രവാസത്തിന് പോയ സാഹചര്യമാണ്. ഇസ്രായേൽ ജനം ബാബേലിലേക്ക് പ്രവാസത്തിന് പോകേണ്ടി വന്നത് അനേക ആവർത്തി ഞാൻ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഹിസ്കിയാവ് എന്ന രാജാവിൻ്റെ ഒരു ബലഹീന വശം കൊണ്ടാണ്. ഹിസ്കിയാവ് എന്ന രാജാവ് ദൈവസന്നിധിയിൽ ഏകാഗ്രതയോടും നിർമ്മലതയോടും കൂടെ നടന്ന് ദൈവത്തിന് ഹിതകരമായത് പ്രവർത്തിച്ച ഒരു നല്ല മനുഷ്യനായിരുന്നു. ദൈവത്തിൻ്റെ തിരുസഭയോട് ഞാൻ അദ്ദേഹത്തെ തൽക്കാലത്തേക്കൊന്ന് ഉപമിക്കട്ടെ. ദൈവമുമ്പിൽ നടന്ന് ദൈവത്തിന് തിരിഹിതമായത് ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിച്ചു വന്ന ഹിസ്കിയാവിന് ഒരു ദിവസം മരിക്കത്തക്ക രോഗം പിടിച്ചു. യെശയ്യാപ്രവാചകൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന്, നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, സൗഖ്യമാകുകയില്ല എന്ന് യഹോവേ അരുളി ചെയ്യുന്നെന്ന് പറഞ്ഞു. ഒരു ദൂത് കൃത്യമാണ്, വ്യക്തമാണ്, കർശനമാണ്. നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, സൗഖ്യമാകുകയില്ല എന്ന് യഹോവേ അരുളി ചെയ്യുന്നു. ഏറ്റവും ഗംഭീരമുള്ള ഒരു ദൂത് പറഞ്ഞു. ഹിസ്കിയാവ് മുഖം ചുവരിൻ്റെ നേരെ തിരിച്ചു. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകാൻ വേണ്ടി, വേദപുസ്തകത്തിൽ അത്രയും പരിചയമില്ലാത്തവർ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശ്രദ്ധിക്കുന്നവർ ഒന്ന് റിക്കലക്ട് ചെയ്യേണ്ടതിന് വേണ്ടി ഞാൻ ഇത് പറയട്ടെ. ഹിസ്കിയാവിൻ്റെ രോഗം എന്തായിരുന്നു? അദ്ദേഹത്തിന് ഇരിക്കാൻ വയ്യാതെ കുറച്ച് പരുക്കളായിരുന്നു. കസറയിൽ ഇരിക്കാൻ വയ്യ, ഇരിക്കേണ്ടിടത്തൊക്കെ പരുവ. അതുകൊണ്ട് പിന്നെ അദ്ദേഹത്തിന് ഒക്കുന്നത് കിടക്കുകയാണ്. അദ്ദേഹം കിടന്നുകൊണ്ട് രാജ്യഭരണം ചെയ്തു. കിടന്നുകൊണ്ട് രാജ്യഭരണം ചെയ്യണമെങ്കിൽ ഒരു കട്ടിൽ എൻ്റെ ഇമാജിനേഷനിൽ ഞാൻ കൊണ്ടുവരികയാണ്, ഭിത്തിയോട് ചേർത്ത് ഒരു കട്ടിലിട്ടു, പുറം ഭിത്തിക്ക് നേരെ തിരിഞ്ഞു, കാര്യം അപ്പടി പരുവുമാണ്, പുറം ഭിത്തിക്ക് നേരെ തിരിഞ്ഞു, മുഖം ജനത്തിന് നേരെ തിരിച്ചു, തൻ്റെ മന്ത്രിമാരോടും കുടുംബാംഗങ്ങളോടും
ജനതയോടും രാജ്യത്തോടും തൻ സംഭാഷണം ചെയ്യുകയിൽ ഭരണം നടത്തുകയിലാണ് തന്റെ യെശയ്യാവ് കയറി വരുന്നത്. വന്ന യെശയ്യാവ് വന്ന കാലിൽ നിന്നോണ്ട് പറഞ്ഞു, നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, സൗഖ്യമാകുകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. പറഞ്ഞ യെശയ്യാവ് അങ്ങ് ഇറങ്ങി. മേ ബി ഒരു മിനിറ്റ് എടുത്ത് കാണാം, വലിയ ഇൻട്രഡക്ഷൻ ഒന്നും കാണുന്നില്ല. സാധാരണ ആളുകൾ വന്നാൽ പഴയ നിയമകാലങ്ങളിൽ രാജാവ് ദീർഘായുസരിക്കട്ടെ, പറയാൻ പോകുന്നത് അങ്ങേക്ക് സംഭവിക്കാതിരിക്കട്ടെ, അങ്ങ് നന്നായി വരട്ടെ, അങ്ങാണ് ഉഗ്രൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്തുതിപാഠവങ്ങൾ പറഞ്ഞ ശേഷം പറയാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം യെശയ്യാവ് ഈ മെനക്കേടിന് ഒന്നും പോയില്ല. കാര്യം താൻ വന്നിരിക്കുന്നത് നിത്യനായ രാജാവിൻ്റെ ഉത്തരവുമായിട്ടാണ്. അവനേക്കാൾ താഴെയുള്ളതായ, അല്ലെങ്കിൽ ദൈവത്തെക്കാൾ വളരെ താഴെയുള്ളതായ ഹിസ്കിയാവിനോട് പറയുവാൻ വന്ന് ഹിസ്കിയാവിനോട് കാര്യം പറഞ്ഞു, വെളിയിലേക്ക് ഇറങ്ങി. ഹിസ്കിയാവ് ഒരു കാര്യം ചെയ്തു, കിടക്കയിലൊന്ന് തിരിഞ്ഞു കിടന്നു. ഇതുവരെയും ജനത്തിന് നേരെ മുഖം കാണിച്ചുകൊണ്ട് കിടന്നവൻ ഭിത്തിക്ക് നേരെ മുഖം തിരിച്ചു, ജനത്തിന് പുറം തിരിച്ചു. എന്ന് പറഞ്ഞാൽ തൽക്കാലം രാജ്യഭരണകാര്യങ്ങളിൽ ഇടപെടാൻ ഇനി എനിക്ക് ഒക്കത്തില്ല, എൻ്റെ സംഗതി തീർന്നു. എന്നെ വിടുവിക്കുവാൻ കഴിയുന്നവൻ്റെ മുഖം കാണേണ്ടതിന് നിങ്ങൾക്ക് പുറം തിരിയട്ടെ. അവൻ ദൈവത്തെ കാണേണ്ടതിന് ചുവരിന് നേരെ മുഖം തിരിച്ചു, ഒരൊറ്റ നിലവിളിച്ചു, യഹോവേ ഞാൻ ഏകാഗ്രതയോടും നിർമ്മലതയോടും കൂടെ തിരുമുമ്പിൽ നടന്ന് അങ്ങയ്ക്ക് പ്രസാദമുള്ളത് ചെയ്തിരിക്കുന്നുവെന്ന് ഓർക്കണമേ. ദൈവസഭയുടെ ഉത്തരവാദിത്വം ദൈവത്തെ പ്രസാദിപ്പിക്കുകയാണ്. ഭാര്യമാരെ പ്രസാദിപ്പിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്, നല്ല കാര്യം. ഭർത്താക്കന്മാരെ പ്രസാദിപ്പിക്കുന്ന ഭാര്യമാരുണ്ട്, വളരെ നല്ല കാര്യം. മക്കളെ പ്രസാദിപ്പിക്കാതെ മാതാപിതാക്കൾക്ക് ജീവിക്കാൻ വയ്യ എന്നായി. മക്കൾ ചിലർ മാതാപിതാക്കളെ പ്രസാദിപ്പിക്കാറുണ്ട്, പക്ഷേ ഹിസ്കിയാവ് പറഞ്ഞല്ല, ഞാൻ പ്രസാദിപ്പിച്ചത് ദൈവത്തെയാ. സഭയുടെ താല്പര്യം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരാകണം. നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാം, സമൂഹങ്ങളെ പ്രസാദിപ്പിച്ചുകൊണ്ട് ദൈവകൽപ്പന അനുസരിക്കാതെ മാറി നിൽക്കുന്ന അനേകരുടെ നടുവിൽ നമുക്കൊന്ന് പറയാം, സമൂഹത്തിന് മുഖം പുറം കാണിച്ചുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു പറയാം, ഞാൻ അങ്ങയെ പ്രസാദിപ്പിച്ചു, അതുകൊണ്ട് കർത്താവേ എൻ്റെ ആയുസ് കൂട്ടിത്തരണമേ. യെശയ്യാവ് ഇതിനോടകം മുറ്റത്തിൻ്റെ മധ്യഭാഗം വരെ എത്തിയിട്ടുള്ളൂ, അകലെ എങ്ങും പോയില്ല. യെശയ്യാവ് നടുമുറ്റത്തായപ്പോൾ, മുറ്റത്തിൻ്റെ മധ്യഭാഗത്തായപ്പോൾ ദൈവം യെശയ്യാവിനോട് പറഞ്ഞ, യെശയ്യാവേ ദൂത് തിരിച്ചിട്ടിരിക്കുന്നു. ഇന്ന് ഇതിനകത്തിരിക്കുന്ന ചിലരോർത്തോണം, നിങ്ങളും ദൈവവും തമ്മിലുള്ള സമർപ്പണത്തിൻ്റെ മുമ്പിൽ, ഞാനും ദൈവവും തമ്മിലുള്ള ഇടപെടലുകളുടെ മുമ്പിൽ ദൂത് തിരിച്ചിടുന്നവനായ ദൈവം നന്മയിൽ നിന്ന് തിന്മയിലേക്കോ, തിന്മയിൽ നിന്ന് നന്മയിലേക്കോ എൻ്റെ പ്രവൃത്തിക്കൊത്തവണ്ണം, എൻ്റെ ദൈവത്തോടുള്ള ബന്ധത്തിനൊത്തവണ്ണം ദൂത് തിരിച്ചിടുന്നവനായ ഒരു ദൈവമുണ്ട്. യെശയ്യാവേ നീ തിരിച്ചു ചെല്ല്, ദൂത് തിരിഞ്ഞു വീണിരിക്കുന്നു. പോയി എൻ്റെ ദാസനായ ഹിസ്കിയാവിനോട് പറ, ഞാൻ നിന്റെ ആയുസ്സിനോട് 15 സംവത്സരം കൂട്ടി. ജീവൻ ദൈവത്തിൻ്റെ കയ്യിലാണ്, തന്റെ ജീവന്റെ ഉടയവൻ സ്വർഗത്തിലെ ദൈവമാണ്. നീ പോയി ഹിസ്കിയാവിനോട് പറ, ഞാൻ നിന്റെ ആയുസ്സിനോട് 15 സംവത്സരം കൂട്ടി. നീ ഒരു പ്രോഫറ്റിക്കൽ ആക്ഷൻ, ഞാനത് അംഗീകരിച്ചു എന്ന് പറയേണ്ടതിന് ഒരു കുറച്ച് അത്തിപ്പഴത്തിൻ്റെ കട്ട കൊണ്ടുവന്ന് പരിവിൻ്റെ മേൽ പുരട്ടണം. പഴം പുരട്ടിയാൽ കരിയുന്ന രോഗമൊന്നും അല്ല നിൻ്റേത്, മരണകരമായ രോഗമാണ്. അല്ലെങ്കിൽ വാട്ട് യു കോൾ, മരണകരമായ രോഗങ്ങൾക്ക് പഴക്കട്ട ഒരു മരുന്നായിരുന്നെങ്കിൽ ബാക്കി ആശുപത്രി ഒക്കെ പൂട്ടിപ്പോയനി. ഇവനോട് പറഞ്ഞു, നീ ഒരു പ്രോഫറ്റിക്കൽ ആക്ട്, ഒരു പ്രവചന ക്രിയ നടത്ത്. ദൈവത്തിന് പ്രവചനങ്ങൾ കൊണ്ട് ഒത്തിരി സാധിക്കാനുണ്ട്. നീ ഒരു പ്രവചന ക്രിയ നടത്ത്, കുറച്ച് അത്തിക്കട്ട കൊണ്ടുവന്ന് പരിവിൻ്റെ മേൽ പെരട്ട്, നീ സുഖമായി എഴുന്നേൽക്കും. ഞാൻ നിൻ്റെ ആയുസ്സിനെ വർദ്ധിപ്പിക്കും, ഞാൻ നിൻ്റെ ആയുസ്സിനോട് 15 സംവത്സരം കൂട്ടി. മാത്രമല്ല, നിൻ്റെ ചുറ്റുമുള്ള ജാതികൾ നിന്നോട് അനുസരണം കാണിക്കുവാൻ ആ ചുറ്റുവട്ടത്തിലുള്ള രാജാക്കന്മാരുടെ മേൽ ഞാൻ നിനക്കൊരു അധികാരം കൂടെ തരും. ദൈവം പറഞ്ഞതുപോലെ ഹിസ്കിയാവ് ചെയ്തു. 3-ാമത്തെ ദിവസമായപ്പോഴത്തേക്ക് പരു മാറി, അദ്ദേഹം ദേവാലയത്തിൽ പോയി ഒരു പാട്ടും പാടി തിരിച്ചു വന്നു. തൻ്റെ ചുറ്റുമുള്ള ജാതികൾ ദൈവത്തിൻ്റെ പ്രമാണത്തിനൊത്തവണ്ണം തനിക്ക് കീഴടങ്ങി വന്നു. അത് ഹിസ്കിയാവിൻ്റെ പ്രാർത്ഥനയല്ല. ഇന്നതിനകത്തിരിക്കുന്ന ദൈവസഭ, ഞാൻ ഹിസ്കിയാവിനെ തൽക്കാലം സഭയുടെ മാതൃകയായിട്ടാണല്ലോ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. തിരുമുമ്പിൽ നടന്ന് തിരുമേനിക്ക് പ്രസാദകരമായി ചെയ്തവൻ, പ്രാർത്ഥിച്ച് ദൈവപ്രമാണങ്ങളെ തിരുത്തുന്നവൻ, അവൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും നന്മ ലഭിക്കുമെന്ന്. എൻ്റെ ആയുസ് ഒന്ന് കൂട്ടിത്തരണം. പിടിച്ചോ, 15 വർഷം തീർന്നില്ല. ചോദിച്ചതിലും നിനച്ചതിലും അത്യന്തംബരമായി നടത്തുവാൻ കഴിയുന്ന ഞാൻ, നിന്റെ പ്രാർത്ഥന കേട്ടതിനാൽ നിന്റെ ചുറ്റുമുള്ള രാജാക്കന്മാർ നിനക്ക് കീഴടങ്ങാൻ പോകുകയാണ്. എന്തോ കഴിഞ്ഞ ദിവസവും ഞാൻ ഇവിടെ എടുത്തു പറഞ്ഞു, എൻ്റെ ജനത്തെ എനിക്ക് കീഴാക്കി തരുന്ന ദൈവം, എൻ്റെ കീഴിൽ കീഴടങ്ങേണ്ടവനെ എനിക്ക് കീഴടക്കി തരുന്ന ദൈവം. എന്നാൽ ഇന്ന് തന്നെ ഒരു പടി അപ്പുറത്ത് കയറുകയാണ്. നിന്നെപ്പോലെയുള്ള രാജാക്കന്മാർ, നിന്റെ ചുറ്റുവട്ടങ്ങളിലുള്ളവർ, ദൈവസഭയെ നിനക്ക് കീഴടങ്ങിയേ മതിയാകൂ. നിന്റെ ചുറ്റുമുള്ള രാജാക്കന്മാർ നിനക്ക് കപ്പം കൊണ്ടുതരും, അവർ നിനക്ക് ടാക്സ് കൊണ്ടുതരും, അവർ നിനക്ക് കീഴടങ്ങിയിരിക്കും.
ഞാൻ നിന്നെ അവർക്ക് തലയാക്കി വെക്കാൻ പോകാം. സഭ ചുറ്റുവട്ടങ്ങൾക്ക് ഒരു തലയായിരിക്കണം. കാര്യം ഇതിന്റെ മൂലക്കല്ല് സൃഷ്ടാവായ യേശുവ, ഇതിന്റെ തല യേശു ക്രിസ്തു ആകയാൽ സഭ ചുറ്റുവട്ടങ്ങൾക്ക് ഒരു തലയായിരിക്കണം. നിന്റെ ചുറ്റുമുള്ള രാജാക്കന്മാർ നിന്നോട് അനുസരണം കാണിച്ചു നിനക്ക് പക്കപ്പം കൊണ്ട് തരും. സംഭവിച്ചു. അതോടെ ഹിസ്കിയ ഒന്നുകൂടെ അങ്ങ് കിളന്നു. അതിനെ അഹങ്കാരം എന്ന് വിളിക്കും. എനിക്കുമുള്ള സോക്കേട വേറെ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് അവരെ പരിശോധന ചെയ്തു. സാഹചര്യങ്ങളുടെ മുമ്പിൽ അഹങ്കരിച്ചു. എനിക്കുണ്ട്. ഹിസ്കിയാവും എന്നെ പോലെ ഇരുന്നു അങ്ങ് അഹങ്കരിച്ചു. സഭ അതിൽ തന്നെ മാന്യതയേറിയതാ. പക്ഷെ നമ്മുടെ മാന്യത ക്രിസ്തുവിലായിരിക്കണം. എൻ്റെ പ്രശംസ ക്രിസ്തുവിലും തൻ്റെ കാൽവരിയിലും. പ്രശംസയില്ലെന്നല്ല പറഞ്ഞത്. സഭയ്ക്ക് നടുവിൽ ഒരു ഗോപുരമുണ്ട്. ഗോപുരം പ്രശംസയെ കുറിക്കുന്നതാ, ഗോപുരം മാന്യതയെ കുറിക്കുന്നതാ. പക്ഷെ എൻ്റെ പ്രശംസ ക്രിസ്തുവിലും തൻ്റെ ക്രൂശിലുമായിരിക്കണം. അവരവരിൽ തന്നെ പുകഴാതെ ഹിസ്കിയാവിന് പറ്റി അബദ്ധം പറ്റാതെ ഇരിക്കട്ടെ. ഹിസ്കിയാവ് സ്വയം പ്രശംസിക്കുവാൻ തുടങ്ങി, സ്വയം പുകഴുവാൻ തുടങ്ങി. ആ സമയത്താണ് ചുറ്റുമുള്ള രാജാക്കന്മാർ തന്നോട് സൗമ്യത കാണിച്ചുകൊണ്ട് തൻ്റെ അടുക്കൽ വന്ന് കൈകൂപ്പി അങ്ങയ്ക്ക് വിടുതൽ തന്ന ദൈവത്തിന് മഹത്വമെന്ന് പറഞ്ഞ് അവരവരുടെ ടാക്സ് കൊടുത്തു. ഈ സമയത്ത് കൺഗ്രാജുലേഷൻ പറയേണ്ടതിന് വട്ടത്തിൽ നിന്ന് വന്ന രാജാക്കന്മാരോടൊപ്പം ദൂരെ ബാബേലിൽ ഉണ്ടായിരുന്ന രാജാക്കന്മാർ, ബാബേൽ രാജാക്കന്മാർ അവരുടെ ആളുകളെയും തന്റെ ഹിസ്കിയാവിന്റെ അടുക്കൽ അയച്ചു. ബാബേൽ രാജാവും, ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന വാക്ക് ഇതാണ്, ബാബേൽ രാജാവും ഇസ്രായേൽ രാജാവും രണ്ട് രാജാക്കന്മാർ തമ്മിൽ തമ്മിൽ താരതമ്യം ചെയ്യാൻ വകയില്ലാത്ത അത്ര വലിപ്പ വ്യത്യാസമുള്ളതാ. മലയാളത്തിലൊരു പദമുണ്ട് അജഗജാന്തരമെന്നൊക്കെ എന്ന് പറഞ്ഞാൽ ആനയും ആടും പോലുള്ള വ്യത്യാസം. രണ്ടിനും ഉണ്ട് നാല് കാല്, പക്ഷെ ആനക്കാലും കാടിൽ ആടിൻ്റെ കാലും ഒരുപോലൊന്നുമല്ല. ഇത് രണ്ടും ഭയങ്കര വ്യത്യാസമാണ്. രണ്ടും മൃഗങ്ങളാണ്, പക്ഷെ രണ്ടിനും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ട് ഇസ്രായേൽ രാജാക്കന്മാരെയും ബാബേൽ രാജാക്കന്മാരെയും തമ്മിൽ താരതമ്യം ചെയ്താൽ ആനയും ആടും പോലാണോ അതോ ആനയും കൊതുകും പോലാണോ എന്ന് തപ്പണ്ടിയിരിക്കുന്നു. ഇവർ തമ്മിലങ്ങ് ഒരു മാച്ചുള്ളതല്ല. അത്ര വലിയ രാജാവാണ് ബാബേൽ രാജാവ്. ബാബേൽ രാജാവ് തന്റെ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ മുമ്പിൽ കീഴടങ്ങി. അദ്ദേഹം വന്ന് ഇസ്രായേൽ രാജാവിന് കൺഗ്രാജുലേഷൻ പറഞ്ഞു. ബാബേൽ രാജാവ് വന്ന് ഇസ്രായേൽ രാജാവിന് കൺഗ്രാജുലേഷൻ പറഞ്ഞ പോലെ, അയ്യോ തമ്പുരാനെ, നാളെ എങ്ങാനും ഈ രാജ്യത്തിലെ പ്രമാണികളിൽ ഒരാൾ വല്ല പ്രൈം മിനിസ്റ്ററോ പ്രസിഡൻ്റോ ഒക്കെ ഈ ചർച്ചിലോട്ട് കയറി വന്നേച്ച് നിങ്ങൾ നല്ലവരാണ്, ഐ കമൻഡ് യു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗമ എന്നെ ആയിരിക്കും അല്ലേ? ഇതുപോലെ ആയിപ്പോയി ഇസ്രായേൽ രാജാവിന്. അദ്ദേഹം ഒന്ന് അഹങ്കരിച്ചു. അഹങ്കരിച്ച ഇസ്രായേൽ രാജാവ് ദൈവത്തിൻ്റെ പരിധികൾ മറിച്ച് കാലുവെച്ചു. പരിധിക്കപ്പുറത്ത് കൊണ്ട് കാലുകുത്തി. അദ്ദേഹം ബാബേൽ രാജാവിനെ ഒന്നുകൂടെ ഇംപ്രസ് ചെയ്യേണ്ടതിന് പറഞ്ഞു, വാ ദേവാലയത്തിലോട്ട് വാ, ഞങ്ങളുടെ ആരാധന കാണാം, ഞങ്ങളുടെ മ്യൂസിക്, ഞങ്ങളുടെ മുരജങ്ങൾ, ഞങ്ങളുടെ വാദ്യ ഉപകരണങ്ങൾ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ട്രെയിനിങ്, ഞങ്ങളുടെ കൊയറിൻ്റെ പാട്ട്, വാ വന്ന് കാണ്. ബാബേൽ രാജാക്കന്മാരെ വിളിച്ച് യഹോവയുടെ ആലയത്തിൽ കൊണ്ടുവന്ന് കാണിച്ചു. മറ്റു പലതുമുണ്ട്, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. തന്റെ ബാബേൽ രാജാക്കന്മാർ ഇറങ്ങിപ്പോയ പുറകെ യെശയ്യാവ് കയറി വരുന്നു മൂന്നാം പ്രാവശ്യം. ഒന്ന് രണ്ട് വാക്കുകളിലൂടെ പറഞ്ഞില്ലെങ്കിൽ ശരിയാകില്ല. ബാബേൽ രാജാക്കന്മാരെ കൊണ്ടുവന്ന് ദേവാലയത്തിൻ്റെ ആരാധന കാണിച്ചു, അതിനകത്തെ കൊത്തുപണികൾ കാണിച്ചു, ആലയത്തിൻ്റെ പണിയും വിശേഷതയും, പിന്നെ കൊട്ടാരത്തിൻ്റെ പണിയും വിശേഷതയും. അത് കഴിഞ്ഞപ്പോഴോർത്തു, ഞങ്ങളുടെ ആമ്പിള്ളേരുടെ കരുത്തും കൂടെ ഒന്ന് കണ്ടോണേ, എല്ലാവർക്കും ഉണ്ട്, എനിക്കും ഉണ്ട് ആശ, ഒരു യൂത്ത് വിങ് നന്നായി വളർന്നു വരണം അല്ലയോ, ബലപരീക്ഷണം കാണിക്കേണ്ടതിന്, ഷോ ഓഫ് സ്ട്രെങ്ത്. ഞങ്ങളുടെ പിള്ളേരെ കാണണോ, പ്രഭുകുമാരന്മാരെ ഇങ്ങോട്ട് വിളിപ്പിച്ചു. അവരോട് പറഞ്ഞു, മസിൽ ഒന്ന് കാണിരടാ, ഷർട്ടൂരടാ, ഇവന്മാർ ഷർട്ടൂരി മസിൽ ഒന്ന് കാണിച്ചു, കണ്ടോ ഞങ്ങളുടെയിലും ഉണ്ട് ബലമുള്ള പിള്ളേര്. ഓ ഗുഡ്. ഒരു പടി നാം തോറ്റാൽ മറക്കരുത്, രണ്ട് പടിക്ക് പിശാജ് വലിച്ചു താക്കും. ഇത്രയുമായപ്പോൾ ബാബേൽ രാജാവിന് മുമ്പിൽ ഇസ്രായേൽ രാജാവ് ഒന്നുകൂടെ തോറ്റു. തോറ്റേച്ച് പറഞ്ഞു, ഞങ്ങളുടെ പെമ്പിള്ളേരുടെ സൗന്ദര്യം കാണണോ, പ്രഭുകുമാരികളെ വിളിപ്പിച്ചു, അവരുടെ സൗന്ദര്യം തന്റെ ബാബേൽ രാജാക്കന്മാരുടെ മുമ്പിൽ കാഴ്ചവെച്ചു. അവനങ്ങ് അധപ്പതിച്ചു. അഹങ്കാരം അകത്തോട്ട് കയറി പടിപടിയായി താണുതാണ് ഒടുവിൽ ഇവിടം വരെ വന്നെത്തി. ഇന്ന് ഒരുപാട് പേര് ബലം കാണിക്കുന്നവരും, ഇന്ന് ഒരുപാട് പേര് സൗന്ദര്യം കാണിക്കുന്നവരും, ഒന്ന് ശ്രദ്ധിച്ചോ. പ്രൈസ് ദ ലോർഡ്. ക്ഷമിക്കണേ, പൊതുസ്ഥലത്ത് ഇതൊന്നും അറിയുന്നതിൽ തെറ്റില്ല. നന്നായി വളർന്നുകൊണ്ടിരിക്കുന്ന സഭകളിൽ ഒന്ന് നമ്മുടെ ഭാരത മണ്ണിലെന്ന് മാത്രം ഞാൻ തൽക്കാലം പറയട്ടെ.
അതിനപ്പുറത്തോട്ട് ഞാൻ ഇപ്പൊ പോകുന്നില്ല. ഒരിക്കൽ ചർച്ചിലുള്ള വർഷിപ്പ് ടീമിനോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ സൗന്ദര്യം കണ്ടുവേണം അധികം ആളുകൾ സഭയിൽ വരുവാൻ. അതിൻ്റെ അംഗങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ എന്നെ കേട്ടിരിക്കും. നിങ്ങളുടെ സൗന്ദര്യം കണ്ടുവേണം അധികം ആളുകൾ സഭയിൽ വരുവാൻ. അതുകൊണ്ട് സൗന്ദര്യ വർധനവിനുള്ളതൊക്കെ ഉപയോഗിച്ച് സ്റ്റേജിൽ കയറി പാട്ടുപാടുക. നിങ്ങളുടെ സൗന്ദര്യമാണ് ആളുകളെ ആകർഷിക്കുന്നത്. ഇത് ബാബേൽ രാജാവിൻ്റെ കാലത്ത് തന്ത ഇസ്രയേൽ രാജാവിന് തുടങ്ങിയതാ. ഇസ്രയേൽ രാജാവ് പെൺകുട്ടികളെ വിളിച്ചു, അവരുടെ സൗന്ദര്യം പ്രകടിപ്പിച്ചു. ബാബേൽ രാജാവിൻ്റെ ആളുകൾ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങുകയും തേണ്ടവരുന്ന യെശയ്യാവ് ഈറ്റപ്പുലി പോലെ മൂന്നാം പ്രാവശ്യം തൻ വന്നത് ഇപ്രാവശ്യം സമാധാന പദങ്ങളുമായിട്ടല്ല. ഇങ്ങോട്ട് വന്നിച്ചു, ഹിസ്കിയാവേ ബാബേൽ രാജാക്കന്മാർ ഇവിടെ വന്നോടാ, വന്നേ, എന്നിട്ട് എന്തൊക്കെ കണ്ടടാ, ഇനി കാണാൻ ബാക്കിയൊന്നുമില്ല. എന്നാൽ നീ കേട്ടോ, നിന്നെ ദൈവം രാജസ്ഥാനത്താക്കിയത് ജാതികൾ ആലയത്തിൽ കയറാതെ, ജാതികീയമായി ഇതിവിടെ വരാതെ, എൻ്റെ ജനത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പാലകനായിട്ട അത് പറിച്ചു കളഞ്ഞ നിന്നെ തമ്പുരാൻ പറിച്ചെറിയാൻ പോകയാ. രണ്ട് പ്രാവശ്യം അനുഗ്രഹത്തിന്റെ പദവുമായി അകത്തു വന്ന യെശയ്യാവ് മൂന്നാം പ്രാവശ്യം വന്നിരിക്കയാ. ആദ്യം ഇവൻ കിടക്കയിലായിരുന്നു, രണ്ടാമത് ഇവൻ എഴുന്നേറ്റു തുടങ്ങി, അവൻ പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം തേണ്ട വന്നു, അവനോട് ചോദിക്കുകയാണ്, എന്തിനടാ വന്നത്, ഇവിടെ ഉള്ളത് കാണാൻ ഞാൻ കാണിച്ചു കൊടുത്തു. എന്നാ നീ കേട്ടു, നീ കാണിച്ചു കൊടുത്ത യഹോവയുടെ ആലയം ബാബേൽ രാജാവ് പൊളിച്ചിരിക്കും. കാര്യം നീ ദൈവത്തിന്റെ നിയമം ലംഘിച്ചെങ്കിൽ നിന്നെ ഞാൻ ന്യായം വിധിക്കാൻ പോവാ. മറക്കരുത്, ദൈവ ന്യായവിധി അയച്ചാൽ ആദ്യമേ ദൈവഗ്രഹത്തിലാ. സഭ പൊളിഞ്ഞിരിക്കും, സഭയുടെ ആത്മീകം നശിച്ചിരിക്കും, കാഴ്ചപ്പാടുകൾ നഷ്ടപ്പെട്ടിരിക്കും, ദേവാലയം അവൻ പൊളിക്കും. രണ്ട്, നീ കാണിച്ചു കൊടുത്ത നിന്റെ കൊട്ടാരം അവൻ കുപ്പക്കുന്നാക്കും. മൂന്ന്, നിന്റെ കൈകളിൽ ചങ്ങലയിട്ട് നിന്റെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ച് നിന്നെ അടിമയാക്കി ബാബേലിലേക്ക് കൊണ്ടുപോകും. നാല്, നീ ആ ബലം കാണിച്ചു കൊടുത്ത നിന്റെ പ്രഭുകുമാരന്മാരുണ്ടല്ലോ, ബാബേലിലെ പ്രഭുക്കന്മാരുടെ അടുക്കളകളിൽ കുശിനികളിൽ വിറക് കീറുകാരായി അവരടിമകളായി മാറും. ഒടുവിൽ നീ ആ സൗന്ദര്യം കാണിച്ച പെൺകുട്ടികൾ അടിമകളായി ബാബേലിൽ അന്തി ഉറങ്ങേണ്ടതായി വരും, അവർ വഷളാക്കപ്പെടും. നീ ദൈവത്തോട് പാപം ചെയ്തു, ദൈവത്തിൻ്റെ വേർപാട് ലംഘിച്ചു. മറക്കരുത്, സഭ അതിൻ്റെ മാനദണ്ഡത്തിൽ നിന്ന് വീഴുകയാണ്. കായ്ക്കേണ്ട നല്ല മുന്തിരിങ്ങായിക്ക് പകരം കാട്ടുമുന്തിരിങ്ങ കായ്ച്ചു നിൽക്കുന്നു. തമ്പുരാൻ പറഞ്ഞ വേലി പൊളിക്കാൻ പോകയാ, കാട്ടുമുന്തിരിങ്ങ കായ്ച്ചാൽ ഞാൻ വേലി പൊളിച്ചിരിക്കും, കാട്ടുപന്ന് ഇതിനെ മാന്തും. മനസ്സിലാകുന്നുണ്ടോ ഇതിൻ്റെ സീരിയസ്നെസ്, ഗൗരവം? ദൈവം എന്തിനാക്കി താങ്കൾ ഇന്ന് എവിടെ വരെ അധപ്പതിച്ചു? അടുത്ത വാക്കുകളിലേക്ക് കയറട്ടെ. തൻ്റെ ഹിസ്കിയാവിന് അറിയാവുന്ന ഒരു മെതേഡാണ് കരച്ചിൽ. തമ്പുരാനെ എളുപ്പം പിടിച്ചു നിർത്താവുന്ന ഒന്നാ. ഇയാൾ പണ്ട് കരഞ്ഞാണ് 15 കൊല്ലം നീട്ടിക്കിട്ടിയത്. പുള്ളി പിന്നെ മോങ്ങാൻ തുടങ്ങി, അങ്ങേരി പിന്നെയും കരയാൻ തുടങ്ങി. എൻ്റെ പഴയ മലയാളം വന്നുപോയതാ. അങ്ങേരി പിന്നെയും കരയാൻ തുടങ്ങി, ഉറക്കെ കരയാൻ തുടങ്ങി. യെശയ്യാവ് അങ്ങ് ഇറങ്ങിപ്പോയി. തമ്പുരാൻ യെശയ്യാവിനോട് പറഞ്ഞു, ഒന്നുകൂടെ പോടാ. നാലാം പ്രാവശ്യം കയറി വന്നു. നാലാം പ്രാവശ്യം വന്നേച്ച് പറഞ്ഞു, ഹിസ്കിയാവേ നീ രക്ഷപ്പെട്ടടാ, ഇതിലും നീ രക്ഷപ്പെട്ടടാ, നീ കരഞ്ഞ് രക്ഷപ്പെട്ടടാ. പക്ഷെ ദൈവത്തിൻ്റെ വിധി മാറുകയില്ല, സമയം മാത്രം മാറും. നിന്റെ ആയുസ് ഇത് നടക്കത്തില്ല, നിന്റെ മക്കളുടെ കാലത്ത് നടക്കും. നിന്നിൽ കണ്ട ഹൃദയവിനയം നിന്റെ മക്കളിൽ കണ്ടെന്ന് വരത്തില്ല. നിന്നിൽ കണ്ട അനുതാപം നിന്റെ മക്കൾ കൊണ്ടെന്ന് വരത്തില്ല. അവർ കോപത്തിന് പാത്രരായി മാറും. ദൈവത്തിന് കോപം പകരണമെങ്കിൽ നമ്മളിലും ചില ക്വാളിറ്റികൾ വേണം. നന്മ പകരണമെങ്കിൽ ദൈവത്തിന് നമ്മിൽ ചില ക്വാളിറ്റി കാണണം. തിന്മ പകരണമെങ്കിൽ നമ്മിൽ ചില ക്വാളിറ്റികൾ കാണണം. നിനക്കൊരു കരയുന്ന കണ്ണുണ്ട്, അനുതപിക്കുന്ന ഹൃദയമുണ്ട്, പക്ഷെ നിന്റെ മക്കൾക്ക് അത് കണ്ടെന്ന് വരികയില്ല. അതുകൊണ്ട് ആ തലമുറയിൽ ഞാൻ അവരെ അടിമത്വത്തിലേക്ക് കൊണ്ടുപോകും. ജനം അടിമത്വത്തിൽ പോയി. ഇസ്രായേലിന്റെ അടിമത്വത്തെ കുറിച്ച് ഏറ്റവും കരഞ്ഞുകൊണ്ടിരുന്നതും കരഞ്ഞുകൊണ്ട് പ്രവചിച്ചുകൊണ്ടിരുന്നതും യെരമ്യാവ. ഈ ജനം അടിമത്വത്തിലേക്ക് പോയി. യെരൂശലേമിന്റെ മതിലുകൾ ഇടിച്ചു പൊളിച്ചു, ദേവാലയം പറിച്ച് നശിപ്പിച്ചു, യാഗപീഠം ഇടിച്ചു കളഞ്ഞു, മതിലുകൾ പൊളിച്ചു, കതകുകൾക്ക് തീവച്ചു ചുട്ടു. മനോഹരമായിരുന്ന സ്ഥലത്തെ ചണ്ടിക്കൂമ്പാരമാക്കി മാറ്റി. ഇത് കണ്ടുകൊണ്ട് യെരമ്യാവ് വീണ്ടും എഴുതുന്ന അഞ്ചധ്യായങ്ങളുള്ള ഒരു പുസ്തകമാണ് വിലാപങ്ങളുടെ പുസ്തകം. ഞാൻ വിലാപങ്ങളുടെ പുസ്തകത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞ് വിലപിക്കേണ്ടവർ വിലപിച്ചോളാം പറഞ്ഞേച്ച് അടുത്തൊരു റീബിൽഡിങ്ങിലേക്ക് കയറണമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി വിലാപങ്ങളുടെ പുസ്തകത്തെക്കുറിച്ച് ഇച്ചിരൂടെ അറിയുവാൻ വേണ്ടി ഞാൻ ഒന്ന് അവിടെ ഇവിടെയൊക്കെ തപ്പി നോക്കിയപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് മൂന്ന് കമൻ്ററി കിടക്കുന്നത് കണ്ടു. ഒന്ന്, യെരമ്യാവ് എഴുതിയ പുസ്തകമാണിത്, ഓക്കെ. രണ്ട്, ഇതിന് അഞ്ച് അധ്യായമുണ്ട്, ഇതിനകത്ത് അഞ്ച് പോയംസാണ് ഉള്ളത്. പോയട്രിക്കൽ സ്റ്റൈലിൽ എഴുതിയിരിക്കുന്നത്. പോയട്രിക്കൽ സ്റ്റൈൽ വളരെ ഗൗരവമായി സൂക്ഷിച്ചിട്ടുണ്ട്. 22 വാക്യങ്ങൾ വീതമാണ് എഴുതപ്പെട്ട ഭാഷയിൽ.
എബ്രായ ഭാഷയിലെ ഓരോ അക്ഷരങ്ങൾ കൊണ്ട് ആരംഭിക്കുന്ന 22 വാക്യങ്ങളാണ് അഞ്ച് വിധത്തിലും എ ബി സി ഡിയുടെ ക്രമത്തിൽ അല്ലെങ്കിൽ അക്ഷരമാലയുടെ ക്രമത്തിലാണ് വാക്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അത്രയുമൊക്കെ അതിൻ്റെ ഭംഗിയാണ്. ഇനി അകത്തോട്ട് കയറട്ടെ. അകത്തോട്ട് കയറി വെച്ച് കമൻറ്റേറ്റർ പറയുകയാണ്, ലമൻറ്റേഷൻ എന്ന പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത, അതിനകത്ത് യാതൊരു മെസ്സേജും ഇല്ല. നിങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, പലയിടത്തെ സഭായോഗങ്ങളിൽ ഇങ്ങനെ പടാർത്ഥ ഒത്തിരി ഉണ്ടെങ്കിലും പ്രസംഗത്തെ പണ്ട് കാലങ്ങളിൽ വിളിച്ചിരുന്നത് പടാർത്ഥ എന്ന, പരത്തി പറയുന്ന, എല്ലാം കൂടെ ഒരു കൈക്കകത്തെടുക്കാവുന്ന ഇച്ചിരി മാവെടുത്ത് കുഴച്ച് വെച്ച് റൂമാലിയിൽ റൊട്ടി ഉണ്ടാക്കുന്ന പതിവുണ്ടല്ലോ, അങ്ങനല്ലേ സൂത്രത്തിൻ്റെ പേര്. ഇതങ്ങ് പരത്തും. പടാർത്ഥ പറയുകയെന്നാണ് പണ്ഡിതിനെ വിളിച്ചിരുന്നത്. ഇതിനകത്ത് കഴമ്പൊന്നുമില്ല. തേണ്ടൻ വെളി ഈ ലമൻറ്റേഷൻസിൻ്റെ പുസ്തകത്തിലേക്ക് കയറിയാൽ യാതൊരു ദൈവിക സന്ദേശവും ഇല്ല. ഒരുപാട് നിലവിളിയുണ്ട്. ഇന്ന് ഒരു മെസ്സേജ് ഇതിനകത്തില്ലെങ്കിൽ നമ്മുടെ സഭായോഗം വെറും ലമൻറ്റേഷനായി മാറും. രണ്ട്, ഇതിനകത്തൊരു പ്രോമീസില്ലൊരു വാഗ്ദത്തമില്ല. അനേക സഭായോഗങ്ങളിൽ ഒരുപാട് ഒരുപാട് ദൂതുകളിൽ ഒരു സന്ദേശമില്ല, ഒരു വാഗ്ദത്തമില്ല, കേവലം ലമൻറ്റേഷൻ. ഇനി ലമൻറ്റേഷൻ്റെ പുസ്തകത്തിൻ്റെ അകത്തോട്ട് ഞാൻ കയറി, അതിനേക്കാൾ കൂടുതൽ എനിക്ക് നേരം കിട്ടത്തില്ല. ദയവായി നമുക്കൊന്ന് വായിക്കാം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം. 10 മിനിറ്റിനകം ഞാൻ ആ ഭാഗം വിശദീകരണം നിർത്തും. അയ്യോ, ജനപൂർണ്ണയായിരുന്ന നഗരം ഏകാന്തയായിരിക്കുന്നത് എങ്ങനെ? അയ്യോ, ജനനിപുണമായിരുന്ന നഗരം ശൂന്യമായി മാറി, ഏകാന്തമായി മാറി. 1:10 അവളുടെ സകല മനോഹര വസ്തുക്കളിന്മേലും വൈരി കൈവച്ചിരിക്കുന്നു. എന്റെ ദൈവമേ, അങ്ങയുടെ ആലയത്തിലേക്ക് കയറിയാൽ ഒരു കാലത്തും കയറരുതെന്ന് നീ കൽപ്പിച്ച അന്യജാതികൾ അങ്ങയുടെ ആലയത്തിലേക്ക് കയറി അതിൻ്റെ മനോഹര പണികളെ ഇവിടുത്തെ ഭാഷയിൽ അവരതിൻ്റെ മേൽ കൈവച്ചു. വേദപുസ്തകത്തിലെ അടുത്ത ചില വാക്യങ്ങൾ പറയുന്നു, അവർ ചുറ്റികയും മഴവും കൊണ്ട് എൻ്റെ ആലയത്തിലെ മനോഹര പണികളെ തകർത്ത് കളഞ്ഞു. എവിടെയോ ദൈവാത്മാവ് തൊടുവാനുള്ളവരെ തൊടട്ടെ. ഒരുപക്ഷെ ബെഥേലിനോട് മാത്രമായിരിക്കയില്ല, ഇതിനകത്ത് ബാധകമുള്ളവരായി ഉണ്ടെങ്കിൽ അവർ ശ്രദ്ധിച്ചോ, ഇല്ലെങ്കിൽ ഗ്ലോബലായ മലയാളം സഭയോട് ദൈവത്തിന് പറയുവാനുള്ളത്, ശ്രദ്ധിച്ചാലും ഒരു കാലത്തും നിന്റെ ആലയത്തിൽ പ്രവേശിക്കരുത് എന്ന് നീ കൽപ്പിച്ച ജാതികൾ തേണ്ട കർത്താവേ യഹോവയുടെ ആലയത്തിൽ പ്രവേശിച്ചു. അതിനകത്ത് നിയമിക്കപ്പെട്ടിരിക്കുന്ന കുറേ ഉപകരണങ്ങളുണ്ട്. യഹോവയുടെ ആലയത്തിൽ 7 കൂട്ടം ഉപകരണങ്ങളുണ്ട്. പക്ഷെ അങ്ങ് കൽപ്പിക്കാത്ത ചില ഉപകരണങ്ങൾ അവരകത്ത് കൊണ്ടുവന്നു, ചുറ്റികയും മഴവും തേണ്ടവർ ആലയത്തിൽ കൊണ്ടുവന്നു, അതിൻ്റെ മനോഹര പണികളെ അടിച്ചു നശിപ്പിച്ചു. നമുക്ക് പുതിയ നിയമസഭയെ ഒന്ന് നോക്കാം. എന്തുമാണ് ഇതിൻ്റെ മനോഹരത? ആകയാൽ എന്തോ സഹോദരന്മാരെ, നിങ്ങൾ കൂടി വരുമ്പോൾ ഓരോരുത്തരും സങ്കീർത്തനമുണ്ട്, ഓരോരുത്തരും ഉപദേശമുണ്ട്, ഓരോരുത്തരും അന്യഭാഷയുണ്ട്, ഓരോരുത്തരും വ്യാഖ്യാനമുണ്ട്. ഇത് ആത്മീക വർധനയ്ക്കായി ഉതകട്ടെ. അകത്ത് കയറിയ ശത്രു ചെണ്ട ചുറ്റികയും മഴവും ഉപയോഗിച്ച് ആലയത്തിൽ ഇല്ലാത്ത ഉപകരണങ്ങളാൽ അതിനെ കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങ് അവർ നിന്റെ മനോഹര വസ്തുക്കളെ നശിപ്പിച്ചു. എൻ്റേതല്ലാത്ത ഒരു വാക്ക്, അതിൻ്റെ ഗൗരവം കുറച്ച് ഞാൻ 1 മിനിറ്റത്തേക്ക് 1/2 മിനിറ്റ് കൊണ്ടൊന്ന് അവതരിപ്പിക്കട്ടെ. പാസ്റ്റർ വി എ തോമസ് എന്ന കർത്താവിൻ്റെ ദാസൻ ജീവനോടിരുന്നപ്പോൾ പറഞ്ഞ ഒരു ലമൻറ്റേഷൻ, ഒരു വിലാപത്തിൻ്റെ പദമുണ്ട്. ദൈവസഭ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ നടുവിൽ അന്യഭാഷയുണ്ട്, വ്യാഖ്യാനമുണ്ട്, വെളിപ്പാടുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്, സങ്കീർത്തനമുണ്ട്. പക്ഷെ ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ അങ്ങനെയല്ല. തീയുണ്ട്, പുകയുണ്ട്, വെടിയുണ്ട്, ശബ്ദമുണ്ട്, മണിയുണ്ട്, മണിയടിയുണ്ട്, പട്ടു പുതച്ചവനുണ്ട്, പട്ടാപ്പകൽ വെട്ടം കത്തിക്കുന്നവനുണ്ട്. പക്ഷെ തിരുമേനിയുടെ സഭയിൽ കാണേണ്ട ഒന്നും ഞങ്ങളുടെ കാണാനില്ലാതെയായി. വിലാപങ്ങളുടെ ഗീതം. സഭ നശിച്ചു. തേണ്ട ശത്രു അകത്ത് കയറി അവർ തേണ്ട നശിപ്പിക്കേണ്ടത് മുഴുവനും നശിപ്പിച്ചു. അങ്ങയുടെ മനോഹര വസ്തുക്കളുടെ മേൽ അവർ കൈവച്ചു. ദൈവസഭയ്ക്കകത്ത് കൃപാവരങ്ങൾ വേണ്ട, കേവലം വചനം പറഞ്ഞു പോയാൽ മതി എന്ന് പറയുന്ന പുസ്തക പുഴുക്കളെ സഭ അനുവദിച്ചു തുടങ്ങി. പവർ മിനിസ്ട്രി, ദൈവിക ബലത്തിലുള്ള ശുശ്രൂഷ സഭയ്ക്ക് നഷ്ടമായി. രണ്ട കർത്താവേ, അധർമ്മത്തിലേക്ക് പോയതിനെ അങ്ങ് അഴിച്ചുവിട്ട കാരണത്താൽ ഞങ്ങൾ നശിച്ചിരിക്കുന്നു. ശത്രു അതിൻ്റെ മേൽ കൈവച്ചു. 2:14 നിന്റെ പ്രവാചകന്മാർ നിനക്ക് നിന്റെ പ്രവാചകന്മാരുടെ നാവ് കെട്ടി അവർ പോഷത്വം പ്രവചിക്കുവാൻ തുടങ്ങി, അവർ പോഷ്ക പറയുവാൻ തുടങ്ങി. നിന്റെ ആലയത്തിന്റെ അകത്തെ മനോഹര പണികളെ തൊട്ടു നിന്റെ പ്രവാചകന്മാർ നശിച്ചു. പിന്നെ 4:1-2
അയ്യോ പൊന്നു മങ്ങിപ്പോയി, നിർമ്മല തങ്കം മാറിപ്പോയി, വിശുദ്ധ രത്നങ്ങൾ സകല വീഥികളുടെയും തലക്കൽ ചൊരിഞ്ഞു കിടക്കുന്നു. എന്റെ ദൈവമേ, ഇതിങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. രത്നങ്ങൾ വീഥികളിൽ കാണാൻ കിട്ടരുതാത്തതാണ്. ദാറ്റ് ഇസ് എ പ്രെഷ്യസ് ട്രഷേഴ്സ്. അത് സൂക്ഷിച്ചു വെക്കേണ്ടിടത്താണ്. നിന്റെ പൊന്നു വേണ്ട തകറയിൽ പോയി എല്ലാം നശിച്ചു മാറി. അടുത്ത വാക്യം. തങ്കത്തോട് തുല്യരായിരുന്ന സിയോന്റെ വിശിഷ്ട പുത്രമാരെ, കുശവന്റെ പണിയായ മൺപാത്രങ്ങളെ പോലെ എണ്ണിയിരിക്കുന്നത് എങ്ങനെ? സിയോന്റെ വിശുദ്ധ പുത്രന്മാരെ, പുത്രിമാരെ, ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട ദൈവാനുരൂപരെ, രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനമേ, കുശവന്റെ പാത്രം പോലെ, കളിമൺ പാത്രം പോലെ ശത്രു വിട്ട് തട്ടുവാൻ നാം എങ്ങനെ എറിയപ്പെട്ടു? തകർച്ചയുടെ ചരിത്രമാണ് ഇസ്രായേലിന്റെ, തകർച്ചയുടെ ചരിത്രമാണ് ആത്മലോകത്തിന്റെ, തകർച്ചയുടെ ചരിത്രമാണ് അനീതിയുടെ വർത്തമാനങ്ങൾ, അധർമ്മത്തിന്റെ വാചകങ്ങൾ സഭകളിൽ നിന്ന് മുഴങ്ങുന്നു. സഭയെ കുറിച്ചുള്ള ദുഷ്ട സാക്ഷ്യങ്ങൾ പത്രങ്ങൾ പരസ്യപ്പെടുത്തുന്നു, ടെലിവിഷനുകളിൽ ഉയർന്നു വരുന്നു. ഇതാണോ ദൈവമേ സംഭവിക്കേണ്ടിയിരുന്നത്? അങ്ങയുടെ ജനം ഇതാ നശിക്കുന്നു. അടുത്ത രണ്ട് വാക്യങ്ങൾ. കുറുനരികൾ പോലും മുല കാണിച്ച് കുട്ടികളെ കുടിപ്പിക്കുന്നു. എന്റെ ജനത്തിന്റെ പുത്രിയോ മരുഭൂമിയിലെ ഒട്ടക പക്ഷിയെ പോലെ ക്രൂരയായി തീർന്നിരിക്കുന്നു. കുറുനരികൾക്ക് പോലും മക്കൾക്ക് കൊടുക്കുവാൻ പാലുണ്ട്, എന്റെ ജനത്തിന്റെ പുത്രിക്ക് കൊടുക്കുവാൻ ഒന്നുമില്ല. ആലോചന പറഞ്ഞു കൊടുക്കുവാൻ ഒന്നുമില്ലാത്ത ആത്മീക ദാരിദ്ര്യത്തിലേക്ക് അവർ മാറി. അങ്ങനെ ആലയത്തിന്റെ വിശിഷ്ട പണികൾ പോയി. ജനനിബിഡമായിരുന്ന പട്ടണം തകർന്നു. തേണ്ടി പ്രവാസത്തിൽ ഇറങ്ങിപ്പോയതോടെ ദാരിദ്ര്യം, ആത്മീക ദാരിദ്ര്യം ദേശത്തായി. അവർക്ക് കൊടുക്കുവാൻ ഒന്നുമില്ല. ഏഴുമെട്ടും വാക്യങ്ങൾ. അവളുടെ പ്രഭുക്കന്മാർ ഹിമത്തിലും നിർമ്മലന്മാരും പാലിലും വെളുത്തവരുമായിരുന്നു. അവരുടെ ദേഹം പവിഴത്തിലും ചുവപ്പുള്ളതും അവരുടെ ശോഭ നീലക്കല്ല് പോലെയും ആയിരുന്നു. അവരുടെ മുഖം കരിക്കട്ടയേക്കാൾ കറുത്തിരിക്കുന്നു. രണ്ടുപേരുടെ പ്രഭുക്കന്മാർ പണ്ടൊരിക്കൽ പവിഴ നിറമുള്ളവരും വെളുത്തവരുമായിരുന്നു, പാലിന്റെ വെണ്മയുമായിരുന്നു. ഇന്നവരുടെ മുഖത്ത് നോക്കിയാൽ കരിക്കട്ട പോലെയായി. കാഴ്ചയ്ക്ക് ഞങ്ങൾ നശിച്ചു, ജീവിതത്തിൽ ഞങ്ങൾ നശിച്ചു, ഞങ്ങൾ തകർന്നു കഴിഞ്ഞു. ഒരു വാക്യം ഞാൻ അതിനോട് ചേർത്തൊന്ന് വായിച്ചോട്ടെ. രണ്ടാമത്തെ അധ്യായത്തിന്റെ 18-20 വാക്യങ്ങൾ. വിലാപങ്ങളുടെ പുസ്തകം 5 ഒറ്റ ദിവസം കൊണ്ട് ഒരു ഇരിപ്പിൽ അങ്ങ് വായിച്ചു തീർത്താൽ ഒത്തിരി കാര്യം മനസ്സിലാകും. പിന്നെയും വായിക്കാൻ അന്നേരം തോന്നുന്ന അനുസരിച്ച് വായിച്ചോണം. അതിനനുസരിച്ച് ഒരു ക്രമീകരണം കിട്ടുമെങ്കിൽ ആർക്കും ഇതൊരു ദോഷവും ചെയ്യത്തില്ല. ഇതൊരു അനുഗ്രഹിക്കപ്പെട്ട പുസ്തകമാണ്. ഒന്ന് മടങ്ങി വരുവാൻ നമുക്ക് കഴിയും. വായിച്ചാട്ടെ. 2:18-20 വരെ. അവരുടെ ഹൃദയം കർത്താവിനോട് നിലവിളിച്ചു. സിയോൻ പുത്രിയുടെ മതിലെ രാവും പകലും ഓലോല കണ്ണുനീരൊഴുക്ക്. സിയോൻ പുത്രിയുടെ മകളെ, ഒന്ന് ഓലോല കണ്ണീരൊഴുക്ക്, രാവും പകലും ഒന്ന് ഓർത്ത് കര. നമ്മുടെ സ്ഥിതി എന്തെന്ന് ദൈവസന്നിധിയിൽ നമുക്ക് അനലൈസ് ചെയ്ത് കരയാം. വായിച്ചു. നിനക്ക് തന്നെ സ്വസ്ഥത നൽകരുത്, നിന്റെ കൺമണി വിശ്രമിക്കുകയുമരുത്. നിന്റെ കണ്ണുകൾ വിശ്രമിക്കരുത്, സ്വസ്ഥത കൊടുക്കരുത്, ഒന്ന് കര. വായിച്ചാട്ടെ. രാത്രിയിൽ യാമാരംഭത്തിങ്കിൽ എഴുന്നേറ്റ് നിലവിളിക്ക, നിന്റെ ഹൃദയത്തെ വെള്ളം പോലെ കത്രസന്നിധിയിൽ പകരുക. വീഥികളുടെ തലക്കിലൊക്കെയും വിശപ്പ് കൊണ്ട് തളർന്നു കിടക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവരക്ഷയ്ക്കായി അവങ്കിലേക്ക് കൈമലർത്തുക. യഹോവേ, ആരുടാകുന്നു നീ ഇങ്ങനെ ചെയ്തതെന്ന് ഓർത്ത് കടാക്ഷിക്കണേ. അങ്ങ് വീണ്ടെടുത്ത് അങ്ങയുടെ ജനം, ചെങ്കടൽ വിളർന്നു കൊണ്ടുവന്ന ജനം, ഒരു രാജാവിന്റെ പാപം നിമിത്തമായി ഒരുവന്റെ വേർപാട് ലംഘനത്താൽ ഇന്ന് ബാബേലിലെ അടിമകളായി പോകുകയാണ്. യഹോവേ, ആരോടാണ് ഇത് ചെയ്തതെന്ന് ഓർക്കണേ. എന്റെ പിതാക്കന്മാർ ദൈവത്തെ കോപിപ്പിച്ചു, എന്റെ പിതാക്കന്മാർ സഭാ നേതാക്കന്മാർ ദൈവത്തോട് പാപം ചെയ്തു, തലമുറകൾ നശിച്ചു പോയി. ദൈവമേ, ഞങ്ങൾ ദാരിദ്ര്യത്തിലായി. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. പെറ്റു വളർത്തിയ അമ്മമാർ കുഞ്ചോമനകളെ പുഴുങ്ങി തിന്നേണ്ട സാഹചര്യം വന്നേ. ദാരിദ്ര്യം കൊണ്ട് ഞങ്ങൾക്ക് വയ്യ. ആത്മീകം ഞങ്ങൾക്കില്ല, ഭൗതികം ഞങ്ങളുടെ തകർന്നു, ഞങ്ങൾ തന്നെ കരിവാളിച്ചിരിക്കുന്നു. യഹോവേ, ഇതാരോട് ചെയ്തു വന്ന് ഓർക്കണമേ. അങ്ങയുടെ സന്തതിയോടല്ലയോ ഇത് പ്രാർത്ഥിക്കുവാൻ, ഓലോല കരയുവാൻ ചിലർ എഴുന്നേക്കുമെങ്കിൽ യഹോവ തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റും. ഹല്ലേലൂയ, നാം എഴുന്നേൽക്കും. ഓ ഹല്ലേലൂയ. ഇന്ന് പകർ തങ്ങളെ തന്നെ ഒന്ന് ഓർക്കുവാൻ, നമ്മുടെ ബലഹീന വശങ്ങൾ കാണുവാൻ, നമ്മുടെ ദുരിതങ്ങൾ പറയുവാൻ ഏൽപ്പിക്കപ്പെടുന്ന ദൈവമൈതലേ, ദൈവത്തിനൊരു വാഗ്ദത്തമുണ്ട്.
ഒരു വാക്യം കൂടെ ഞാൻ അതൊന്ന് വായിച്ചേച്ച വിലാപങ്ങളിൽ നിന്ന് മാറാൻ പോകയാ. 5:21 യഹോവേ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ നിങ്കിലേക്ക് മടക്കി വരുത്തേണ്ട. ഇന്ന് പകൽ ഇതൊന്ന് പറയുവാൻ നമ്മിൽ എത്ര പേർക്ക് കഴിയും? യഹോവേ, ഞങ്ങൾക്ക് മടങ്ങി വന്നേ പറ്റൂ. ഞങ്ങൾ ഞങ്ങളുടെ പൂർവ്വകാല നന്മയിലേക്ക്, പൂർവ്വകാല മഹത്വത്തിലേക്ക്, പൂർണ്ണകാല തേജസ്സിലേക്ക് മടങ്ങി വന്നേ പറ്റൂ. നിഴൽ വീഴുന്ന രോഗികളെ സൗഖ്യമാക്കിയ അപ്പോസ്തലന്മാരാൽ ആരംഭിക്കപ്പെട്ട ദൈവസഭ, ക്രിസ്തുവേശു മൂലക്കല്ലായിരിക്കെ പണിതുറപ്പിച്ച ദൈവസഭ, ഞങ്ങളെ ഒന്ന് മടക്കി വരുത്തണേ കർത്താവേ. ഞങ്ങളൊന്ന് മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ ഒന്ന് മടക്കി വരുത്തണമേ. ഞങ്ങളുടെ പിതാക്കന്മാരിൽ ഒരുവൻ ഒരു നേതാവ് അങ്ങയോട് വേർപാട് ലംഘനം കാണിച്ചു, തൻ്റെ ജനത്തെ ജാതികൾ കഴിച്ചു വിട്ടു, ജാതികീയമായത് അകത്ത് കയറി ഞങ്ങൾ നശിച്ചു. കർത്താവേ, ഞങ്ങളൊന്ന് മടങ്ങി വരുവാ, നീ ഞങ്ങളെ ജീവിപ്പിക്കണമേ. വെളിപ്പാട് പുസ്തകത്തിൽ വരുമ്പോൾ ഒരു വാക്യം പറയാൻ ഓർത്തതല്ലെങ്കിലും പെട്ടെന്ന് പരിശുദ്ധാത്മാവ് ഓർപ്പിച്ചത് കൊണ്ട് അങ്ങ് തൊടുക. ഇന്നത്തെ സഭ ഇത് തിരിച്ചറിയുന്നുമില്ല. ഞാൻ ധനവാൻ സമ്പന്നൻ, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് നീ പറയുന്നെങ്കിലും അരിഷ്ടനും ദരിദ്രനും നഗ്നനും കുരുടനുമെന്ന് നീ അറിയാതിരിക്കയാ. സഭ തിരിച്ചറിഞ്ഞവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സാഹചര്യം തിരിച്ചറിഞ്ഞവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തിരിച്ചറിഞ്ഞവർ നിലവിളിക്കാൻ തുടങ്ങ്. ബാക്കിയുള്ളവർ ബോസ്റ്റിയട്ടെ, എനിക്കൊന്നിനും കുറവില്ല, എൻ്റെ കയ്യിലെല്ലാം ഉണ്ടെന്ന് പറയട്ടെ. വെള്ളമില്ലാത്ത മേഘങ്ങളെപ്പോലെ ഇന്ന് അനേകർ ഓടുന്നതിൻ്റെ നടുവിൽ കരയുവാൻ തയ്യാറുള്ള ചിലർ ദൈവം മുമ്പിൽ ഇരുന്ന് പറയും, യഹോവേ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ മടക്കി വരുത്തണമേ, ഞങ്ങൾ ജീവിക്കേണ്ടതിന് ഞങ്ങളെ ജീവിപ്പിക്കണമേ. ഇത് കരയുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയുമെങ്കിൽ, ഇത് പറഞ്ഞ് വിലപിക്കുവാൻ നമുക്ക് കഴിയുമെങ്കിൽ, യഹോവ നമുക്കൊരു വിടുതലേക്കും തണ്ടേ. ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രത്തിലേക്ക് ഒന്നുകൂടെ പോകാൻ പോകയാ. പണ്ടൊരിക്കൽ മിസ്രയീമിൽ അവർ കടന്നു, അവരൊത്തിരി നിലവിളിച്ച ഒരു കാലമുണ്ട്. ഒരു ദിവസം യഹോവയാ ഹൃദയം ഇറങ്ങി വന്ന് മോശയോട് പറഞ്ഞു, എൻ്റെ ജനത്തിൻ്റെ നിലവിളി എൻ്റെ ചെവിയിലെത്തി. സ്തോത്രം. ഞാൻ രണ്ട് പ്രാവശ്യമെങ്കിലും ഇവിടെ തൊട്ട ഒരു കാര്യമാണ്. ഒരു കർത്താവിൻ്റെ ദാസൻ ഒരിക്കൽ പറഞ്ഞു, അടിമത്വം എന്നുള്ളത് ആർക്കും ഇഷ്ടപ്പെടത്തില്ല. ഫറോ രാജാക്കന്മാർ ഇസ്രായേലിനെ അടിമകളാക്കിയ ആദ്യത്തെ ദിവസം അടിമത്വത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടതിന് അന്നത്തെ തലമുറയെ കൊണ്ട് ഒക്കുന്ന വിപ്ലവം ഒക്കെ വെച്ച് കാണും, ഒക്കുന്നതൊക്കെ അവർ ചെയ്തു കാണും. ഒരു 4-5 വർഷം നോക്കിയിട്ട് ഒക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ പോളിസി മാറ്റി അടുത്തതൊക്കെ ചെയ്തു കാണും. പഞ്ചവത്സര പദ്ധതികൾ പോലെ അവർ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചെയ്തു കാണും. ഒന്നാം തലമുറ മുഴുവനും അടിമത്വത്തിലായിത്തീർന്ന ഒന്നാം തലമുറ മുഴുവനും അടിമത്വത്തിൻ്റെ ദുഃഖം അനുഭവിച്ച് മരിച്ചു. രണ്ടാം തലമുറയ്ക്കും അടിമത്വം താല്പര്യം കാണുകയില്ല. അവർ ടെക്നോളജികൾ മാറ്റിക്കാണും. അപ്പം പറയുന്നത് മക്കൾക്ക് പിടിക്കത്തില്ലല്ലോ, മക്കൾ പറയുന്നത് അമ്മ പറയുന്നത് മോക്ക് പിടിക്കത്തില്ലല്ലോ, അതുകൊണ്ട് അവർക്കറിവില്ലാത്ത കൊണ്ട് നമ്മുടെ അറിവിൽ പുതിയത് ചെയ്യാം. അവരവരുടെ പുത്തൻ ടെക്നോളജികൾ തലമുറ തലമുറ തലമുറയായി ചെയ്തു. 400 കടന്ന് അടിപിടി കൂടിയിട്ട് ഇതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഏറ്റവും ഒടുവിൽ അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു കാണും, വാ, നമ്മുടെ സകല മെത്തേഡുകളും അസ്തമിച്ചു. 400 വർഷമായി എല്ലാ തലമുറകളും മാറി മാറി പയറ്റിയിട്ടും രക്ഷപ്പെടുവാൻ നമുക്ക് കഴിയുന്നില്ല. ഒന്ന് മടങ്ങി വാ, നമുക്കും ഒന്ന് കരയാം. നമ്മുടെ പൂർവ്വപിതാവായ യാക്കോബിനെ ഒന്ന് ഓർക്കാം. ഇസ്രായേൽ എന്ന് നിനക്ക് പേരാകുമെന്ന് പറഞ്ഞ ആ അപ്പച്ചനുണ്ടല്ലോ, അപ്പച്ചൻ ദൈവദൂതനെ ജയിച്ചത് കരഞ്ഞതുകൊണ്ടാണ്. തൻ കരഞ്ഞ് അപേക്ഷിച്ചു, അത് ദൈവം അവന് ചെയ്തു കൊടുത്തു. വരിക, നമുക്കൊന്ന് കരയാം, നമുക്കൊന്ന് കരയാം. ജനം ചേർത്ത് കരച്ചിൽ തുടങ്ങി. തമ്പുരാൻ പറഞ്ഞു, അതാണ് ഞാൻ നോക്കിയിരുന്നത്, ഇതിനാണ് ഞാൻ കാത്തിരുന്നത്. ഇന്ന് പകൽ ഓലോല കരയുവാൻ, യാമാരംഭങ്ങൾ തോറും ദൈവമുമ്പിൽ എഴുന്നേറ്റിരിക്കുവാൻ, കണ്ണിന് ഉറക്കം കൊടുക്കാതെ തൻ്റെ ജനത്തിനെ വിടുവിക്കുന്നത് വരെ സ്വസ്ഥത കൊടുക്കാതെ യഹോവയോട് ഓർമ്മിപ്പിക്കുവാൻ ബാധ്യസ്ഥരേ, എഴുന്നേറെ. ഞാൻ ഇതോട് ചേർന്ന് ഇവിടുത്തെ പ്രയർ ടവർ, ഇവിടുത്തെ പ്രയർ കമാൻഡ് സെന്റേഴ്സ് എന്നിവയെ കുറിച്ച് ഒന്നുകൂടെ ഓർപ്പിക്കട്ടെ. പ്രയർ കമാൻഡ് സെന്ററിൽ വ്യക്തിപരമായി വന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ എന്നെ കൊണ്ട് ഒക്കാത്തത് കൊണ്ട്, എൻ്റെ ഗിൽട്ടി കോൺഷ്യസ് കൊണ്ടാണ് ഒരളവിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരസ്യമായി പറയഞ്ഞത്. പക്ഷെ എനിക്ക് അതിനകത്ത് ഒന്ന് ഇരിക്കുവാനുള്ള സമയം അനുവദിക്കുന്നില്ല. ഞാൻ കർത്താവിൻ്റെ വേലയുടെ മുമ്പിൽ ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്കൊന്ന് ഒരുമാതിരി എല്ലാവർക്കും അറിയാം. പക്ഷെ സമയം ഉള്ളവരെ, അരമണിക്കൂർ സ്പെയർ ചെയ്യാൻ കഴിയുന്നവരെ, ആ ദയവായി വരിക, ഒന്ന് ഓലോല കരയുവാൻ. യാമാരംഭങ്ങൾ തോറും ഒന്ന് കരയുവാൻ ഏൽപ്പിക്കപ്പെടാമോ? ഒന്ന് വിലപിക്കുവാൻ ഏൽപ്പിക്കപ്പെടാമോ? ദൈവം എഴുന്നേൽക്കും, ദൈവം എഴുന്നേൽക്കും, ദൈവം എഴുന്നേൽക്കും. ഒരു ദിവസം യഹോവ എഴുന്നേറ്റു, തമ്പുരാൻ തപ്പാൻ തുടങ്ങി. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ദൈവത്തിന്റെ കയ്യിൽ ഇരിക്കേണ്ടതിന് ദൈവത്തിന് ചില ആയുധങ്ങളെ വേണം. ദൈവം ഒരു മോശയെ തപ്പി,
ദൈവം അന്വേഷിച്ചിറങ്ങി മോശയെ കണ്ടെടുത്തു. മോശയോട് പറഞ്ഞ ജനത്തിന്റെ നിലവിളി ഞാൻ കേട്ടു, അവരുടെ കഷ്ടത ഞാൻ കണ്ടു, അവരെ വിടുവിപ്പാൻ വേണ്ടി ഇറങ്ങി വന്നിരിക്കുക, ഇതിനകത്ത് ദൈവ സാന്നിധ്യമുണ്ട്. പ്രൈസ് ദ ലോർഡ്. ഞാൻ ഇന്ന് ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവിടെ കസേരയിൽ രണ്ടോ മൂന്നോ മിനിറ്റുകൾ ഇരുന്നപ്പോൾ ഞാൻ ഒരു കാര്യം ഇങ്ങനെ കണ്ടു, ഒരു സെർച്ചിലായിട്ട് ഇതിനകത്തോടെ ഇങ്ങനെ പാസ് ചെയ്യുന്നത് ഞാൻ കണ്ടു. ഒരു സെർച്ചിലായിട്ട് ഇങ്ങനെ ഒരു ഫോക്കസ് ചെയ്തുകൊണ്ട് വരുന്ന ഒരു ലൈറ്റ് ബീം ഇതിനകത്തൂടെ പോകുന്നത് കണ്ടു. വീണ്ടും കണ്ട അതേ കാഴ്ച കാണുന്നു. തമ്പുരാൻ ഈ രാത്രിയിൽ പകലും തപ്പുക, ആരെ എനിക്ക് എവിടെ കിട്ടും? എന്റെ കയ്യിൽ ഒന്ന് ഉപയോഗിക്കേണ്ടതിന്, തലമുറയുടെ ഉദ്ധാരണത്തിന്, ദേശങ്ങളുടെ ഉദ്ധാരണത്തിന്, ഹല്ലേലൂയ, എനിക്ക് ആള് വേണം. ഓരോ മണ്ഡലങ്ങളിൽ എനിക്ക് ക്രിയ ചെയ്യുവാൻ എനിക്ക് ആള് വേണം. ആ ലൈറ്റ് വീണ്ടും കാണിച്ചതിനാ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം മോശയെ കണ്ടെടുത്തേച്ച് പറഞ്ഞു, വാ മോശേ, ഞാൻ നിന്നെ അയച്ച് ജനത്തെ വിടുവിക്കാൻ പോകയാ. ഈ ജനത്തെ ഞാൻ വിടുവിച്ചാലുണ്ടല്ലോ, ഞാൻ അവർക്ക് വേണ്ടി ചിലത് ചെയ്യും. പുറപ്പാട് പുസ്തകം 19:5 വാക്യം ദയവായി വായിച്ചാട്ടെ. പുറപ്പാട് പുസ്തകം 19:5-4 ഓക്കെ. പുറപ്പാട് 19:4-5 ഞാൻ മിസ്രയീമ്യരോട് ചെയ്തതും നിങ്ങളെ കഴുകന്മാരുടെ ചിറകിന്മേൽ വഹിച്ച് എന്റെ അടുക്കൽ വരുത്തിയതും നിങ്ങൾ കണ്ടുവല്ലോ. ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. ഞാൻ നിങ്ങളെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചത് ഓർമ്മയുണ്ടോ? കഴുകന്മാരുടെ ചിറകിൻ്റെ മേൽ എന്നവണ്ണം കൊണ്ടുവന്നത് ഓർമ്മയുണ്ടോ? ഞാൻ വിടുവിച്ചെടുത്തത് നിങ്ങൾ എനിക്ക് പ്രത്യേക സമ്പത്തായിരിക്കാനാ. ഇന്ന് ഇതിനകത്തിരിക്കുന്ന ദൈവപൈതലേ, വിലാപങ്ങളുടെ കാലം കഴിഞ്ഞു, വിലപിക്കുവാൻ തയ്യാറുള്ള ദൈവപൈതലേ, വീണ്ടെടുപ്പിൻ്റെ അന്വേഷണത്തിലേക്ക് വരട്ടെ. നിങ്ങൾ എനിക്കൊരു സമ്പത്താ. കഴിഞ്ഞ ദിവസങ്ങളിൽ അടിമത്വത്തിൽ പോയ താങ്കൾ, കഴിഞ്ഞ ദിവസങ്ങളിൽ തകർന്നുപോയ താങ്കൾ, ഇന്നെന്റെ ദൈവത്തിന്റെ മുമ്പിൽ ഒരു സമ്പത്താ. നിങ്ങൾ എനിക്കൊരു സമ്പത്താ. നിങ്ങളെ ഒരു കാര്യം ചെയ്യാനുണ്ട്. ഞാനാ നിങ്ങളെ വീണ്ടെടുത്തത്. പക്ഷെ നിങ്ങളുടെ പക്കത്തിൽ നിന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം. ഹല്ലേലൂയ. ഞാൻ നിങ്ങളുടെ നിലവിളി കേട്ടതാ, ഞാൻ നിങ്ങളുടെ കണ്ണുനീർ കണ്ടതാ, ഞാൻ ഇറങ്ങി വന്നതാ. പക്ഷെ ഈ പ്രവൃത്തി കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എൻ്റെ വാക്ക് അനുസരിച്ചേ മതിയാകൂ. നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടനുസരിച്ചാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചിലത് ചെയ്തു തരാൻ പോകയാ. നമ്മുടെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങൾ, ദയവായി ഈ സമയത്ത് എഴുന്നേറ്റ് പോകരുത്. യു ഡോണ്ട് ഗോ നൗ. മെസ്സേജ് തീരുന്നത് വരെ ചില മിനിറ്റുകളോട് വെയിറ്റ് ചെയ്തേ മതിയാകൂ. പരിശുദ്ധാത്മാവ് ഇടപെടുന്ന കൂട്ടത്തിൽ ഇതിനകത്തെ ടീച്ചേഴ്സിനോടും ഇതിനകത്തെ സ്റ്റുഡൻസിനോടും ഉൾപ്പെടെ സഭയതയും അഡ്രസ്സ് ചെയ്യുക. ഇതിൻ്റെ ജനറൽ അസംബ്ലിയെ തമ്പുരാൻ അഡ്രസ്സ് ചെയ്യുകയാ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലരും ബെഥലൈറ്റ്സ്, ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ എന്നെ ശ്രദ്ധിക്കുന്നവരെ, ബെഥലൈറ്റ്സ്, ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ദൈവജനമേ, നിങ്ങളെ ദൈവത്തിന് ആവശ്യമുണ്ട്, നിങ്ങളെ ദൈവത്തിന് ഉപയോഗിപ്പാനുണ്ട്. ദൈവം ഇതിനകത്ത് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ വീണ്ടെടുക്കാൻ പോകുകയാണ്. അതിനുവേണ്ടി ദൈവം ഒരു മോശയെ വിളിച്ചു, പറഞ്ഞ് നീ അങ്ങോട്ട് പോ മോശേ, നീ പോയാൽ ഞാൻ ചില കാര്യങ്ങൾ നിനക്ക് വേണ്ടി ചെയ്തു തരും. നീ മിസ്രയീമിലോട്ട് ചെല്ല്. ഇവിടെ മിസ്രയീം സാമ്രാജ്യം ഇളക്കിയത് ദൈവജനത്തെ യഥാസ്ഥാനപ്പെടുത്തുവാനാണെന്ന ആശയം പണ്ടൊരിക്കൽ ഞാൻ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. നീ പറക്കുന്ന മിസ്രയീമിലേക്ക് എൻ്റെ ബാധകളെ ഞാൻ അയക്കാൻ പോകയാ. അത് ഇസ്രയേലിനെ തൊടാനല്ല, ഇതിനകത്തിരിക്കുന്ന ദൈവവൈതലെ, പീഡിപ്പിക്കപ്പെട്ട നിങ്ങളെ തൊടാനല്ല. ദൈവം ശത്രുവിനെതിരെ കൈനീട്ടേണ്ടതിന്, എന്നെയും നിങ്ങളെയും വിടുവിച്ചത്തിരിക്കേണ്ടതിന് ഞാൻ മിസ്രയീമിലേക്ക് എൻ്റെ ന്യായവിധി അയക്കും. ഞാൻ അവിടോട്ട് ഈച്ച അയക്കും. പക്ഷേ എൻ്റെ ജനം പാർക്കുന്നതായ ആ ഘോഷനുണ്ടല്ലോ, ഒരീച്ച അതിനകത്ത് കയറത്തില്ല. ഞാൻ തവളയയക്കും, എൻ്റെ ജനം പാർക്കുന്ന ഘോഷനിൽ ഒരു തവള കയറത്തില്ല. ഞാൻ കൂരിരുട്ടയക്കും, എന്നെ ആരാധിക്കുന്ന എൻ്റെ ജനം വസിക്കുന്ന ഘോഷനിൽ കൂരിരുട്ട് കയറത്തില്ല. ഞാൻ വെള്ളത്തെ രക്തമാക്കി മാറ്റും, ഘോഷനിൽ രക്തം കയറുകയില്ല. ഹല്ലേലൂയ. ഇതെനിക്കൊരു പ്രത്യേക സമ്പത്ത്, ഇതെനിക്ക് വേർപെട്ട ജനം. പ്രസംഗത്തിൽ നിന്ന് ശുശ്രൂഷയിലേക്ക് മാറാം. ഞാൻ വേർപെട്ട ദൈവവൈദലെങ്കിൽ ലോകത്തോടുകൂടെ ന്യായം വിധിക്കപ്പെടുകയില്ല. ദൈവം എന്നെ ഉദ്ധരിച്ചിരിക്കും. ലോകത്തിൽ നടക്കുന്ന പകർച്ചവ്യാധികൾ എനിക്കുള്ളതല്ല. ദൈവം എന്നെ പരിപാലിക്കുന്നവനാണ്, എനിക്ക് ചുറ്റും വേലി കെട്ടിയവനാണ്. ഹല്ലേലൂയ. ഞാൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ തോപ്പിക്കും. ദേശം മുഴുവൻ ഇളകുമ്പോൾ നീ ഇളകത്തില്ല ദൈവ പൈതലേ. ദേശത്ത് മുഴുവൻ കൽമഴ പെയ്യുമ്പോൾ നിനക്ക് മൽമഴ ഇല്ല ദൈവ പൈതലേ. നാട്ടുകാരന്റെ മൃഗങ്ങൾ ചാകുമ്പോൾ തങ്ങളുടേത് സൂക്ഷിക്കപ്പെടും ദൈവ പൈതലേ. എന്നാ കാര്യം, നിങ്ങൾ എനിക്കൊരു പ്രത്യേക സമ്പത്ത്. ഓ ഗോഡ്, ഞാൻ തകർച്ച തൊട്ടു, വിലാപങ്ങൾ തൊട്ടു, ഉദ്ധാരണത്തിലേക്ക് മടങ്ങി വരികയാ. നിങ്ങൾ എനിക്കൊരു പ്രത്യേക സമ്പത്ത്. ഞാൻ നിങ്ങളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവരും. വാക്യങ്ങൾ വായിക്കാതെ പോകാം, സമയം പോകുന്നേ ഉണ്ട്. ഞാൻ നിങ്ങളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവരും.
നിങ്ങൾ പോകരുതെന്ന് പറയാൻ ഒരു നായ നാവനക്കത്തില്ല. ഹല്ലേലൂയ. വിപ്ലവങ്ങൾ നടക്കുമ്പോൾ, എതിരുകൾ നടക്കുമ്പോൾ, മുദ്രാവാക്യങ്ങൾ മുഴങ്ങുമ്പോൾ, ഹല്ലേലൂയ, നീ സഹിച്ചതാ ഇസ്രായേലേ, പക്ഷെ ഇനി ഒരിക്കലും നിന്റെ അവകാശത്തിന്റെ മേൽ ശത്രുവിന്റെ ചെങ്കോൽ ഇരിക്കയില്ല. ഇവിടുത്തെ ഭാഷ ഭയങ്കര കട്ടിയ. പുറപ്പാടിൽ പറഞ്ഞു, നീ ഇങ്ങോട്ട് പോരുമ്പോഴുണ്ടല്ലോ നിന്റെ നേരെ ഒരു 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 11:7 അങ്ങ് വായിച്ചു. പുറപ്പാട് 11:7. എന്നാൽ യഹോവ മിസ്രയീമ്യർക്കും ഇസ്രായേലർക്കും മധ്യേ വ്യത്യാസം വയ്ക്കുന്നു എന്ന് നിങ്ങൾ അറിയേണ്ടതിന്, ഇസ്രായേൽ മക്കളിൽ യാതൊരു മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ നേരെ ഒരു നായ് പോലും നാവനക്കുകയില്ല. നിങ്ങൾ ഇറങ്ങി പോരുമ്പോൾ ആ നാട്ടിലുള്ള ഒരു പട്ടി, ഒരു നായ് നിനക്ക് വിരോധമായി സംസാരിക്കത്തില്ല. എനിക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ഏത് നാവിനെയും ന്യായവിധി ദിവസത്തിൽ കുറ്റം വിധിക്കുമെന്ന് ഇന്ന് അറിയാവുന്ന ദൈവ പൈതലേ, വരുവാനുള്ളതിൽ മാത്രമല്ല ഈ മണ്ണിൽ ചില നന്മ അനുഭവിക്കുവാൻ, ഹല്ലേലൂയ, ചിലത് ക്ലെയിം ചെയ്യാൻ. എന്നെ കുറിച്ച് എന്റെ സ്നേഹിതർ ബോസിനോട് അപവാദം പറഞ്ഞതുകൊണ്ട് ഒരുപാട് പേരുടെ കംപ്ലൈന്റ് അതാ, എന്റെ ബോസിനോട് എന്നെ കുറിച്ച് അപവാദം പറഞ്ഞു, എന്നെ ഡീഗ്രേഡ് ചെയ്യുവാൻ എന്റെ ഓഫീസിൽ എനിക്കെതിര് പറഞ്ഞു. ദൈവം വിടുവിച്ചാൽ താങ്കൾക്കെതിരെ ഒരു പട്ടി നാവനക്കയില്ല. ഹല്ലേലൂയ. ദൈവത്തിന്റെ കാവൽ ഒരു ദൈവമതിലുണ്ട് മേൽ ഇരിക്കട്ടെ. നിങ്ങൾ എനിക്കൊരു പ്രത്യേക സമ്പത്ത്, നിങ്ങൾ എനിക്കൊരു വിശുദ്ധ ജനം, നിങ്ങൾ എനിക്കൊരു പ്രത്യേക സമ്പത്ത്. ഞാൻ നിങ്ങളെ ഇഞ്ഞു കൊണ്ടുവരും. ഒരു ബാധ വരികയില്ല. ഈച്ച, തവള, ഒന്നും നിങ്ങളെ തൊടുകയില്ല. നാടിൽ മുഴുവനും കൂരിരുട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാനത് എടുത്തപ്പോൾ പറഞ്ഞായിരുന്നു, ഭയങ്കര പവർ കട്ടാ വട്ടത്തി മുഴുവനി, വാട്ടർ സപ്ലൈ ഇല്ല. പക്ഷെ നിന്റെ സൂര്യൻ അസ്തമിക്കത്തില്ല, നിന്റെ ചന്ദ്രൻ മറഞ്ഞു പോകയില്ല. കാര്യം നിനക്ക് പ്രകാശം തരുന്നത് ഈ ലോകത്തിന്റെ സൂര്യനല്ല, രാത്രിയിൽ വെളിച്ചം പകരുന്നത് ഈ ലോകത്തിന്റെ ചന്ദ്രനല്ല. ഹല്ലേലൂയ, യഹോവ എന്റെ നിത്യപ്രകാശം. ഹല്ലേലൂയ, യഹോവ എന്റെ നിത്യപ്രകാശം. എന്നെ തൊടുവാൻ ഈ ശത്രുവിന് കഴിയുകയില്ല. ഞാൻ നിനക്ക് ആരോഗ്യം തരും. പോയി അങ്ങോട്ടൊന്നും പോകുന്നില്ല. പുറപ്പാട് പുസ്തകം 23:29 വരാമോ? ദേശം ശൂന്യമാകാതെയും കാട്ടുമൃഗം നിനക്ക് ബാധയായി പെരുകാതെയും ഇരിപ്പാൻ ഞാൻ അവരെ ഒരു സംവത്സരത്തിനകത്ത് നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയും. ഈ ശത്രുവിന്റെ മുമ്പിലെല്ലാം ഞാൻ നിന്നെ കൊണ്ടു നിർത്തി ഇപ്പൊ അങ്ങോട്ട് തരാമെന്ന് പറയത്തില്ല. കഴിഞ്ഞ ദിവസം എന്നോട് ദേവദാസൻ ദൂത് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, ധൃതി കൂടിപ്പോയെന്ന്. ആശയം വാക്കതല്ല, ധൃതി കൂടിപ്പോയി. ഒന്നിനും ഒന്നിനും ധൃതി വെക്കരുതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാചകം. കാര്യം ദൈവം അതിന്റെ ക്രമത്തിൽ ചിലതൊക്കെ ചെയ്യുക, ധൃതി വെക്കാതെ. ദൈവം അതിൻ്റെ ക്രമത്തിൽ റൈറ്റ് ഫ്രം ദ ബേസ് തമ്പുരാൻ ചെയ്യുക. എന്നോടുള്ള ആലോചനയാണെങ്കിലും എൻ്റെ സഹോദരങ്ങളുമായി ഞാനത് പങ്കുവെക്കട്ടെ. ബാധകമായവരെ ഏറ്റെടുക്കട്ടെ. ദൈവം അതിൻ്റെ ഡെപ്തിൽ ചിലത് ചെയ്യുക. ധൃതി വെക്കാതെ നിന്റെ കണ്ണുകൊണ്ട് നീ കാണും. നിന്നെ ഇന്ന് പിടിച്ചു നിൽക്കുന്ന ശക്തികളുണ്ടല്ലോ, ചെങ്കടലിൽ മുങ്ങിത്താഴ്ന്ന് നീ കാണും. നീ അങ്ങ് ധൃതി വെക്കാതെ ഞാൻ ചിലത് ചെയ്യുകയാ. ഐ ഹാവ് മൈ ഓൺ കോഴ്സ്. ദേശത്തുനിന്നും ജനത്തെ, ശത്രുവിനെ നീക്കുവാൻ എനിക്കൊരു സമയമുണ്ട്. 31-ാമത്തെ വാക്യം കൂടെ. സംവത്സരത്തിനകത്ത് നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളകയില്ല. നീ സന്താന സമ്പന്നമായി ദേശം അടക്കുന്നതുവരെ ഞാൻ അവരെ കുറേശ്ശെ കുറേശ്ശെ നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയും. ഓ ഗോഡ്, ഈ വാഗ്ദത്തം ബേഥേലിനെ സംബന്ധിച്ചിടത്തോളം 100% വരെ ഉള്ളല്ലോ. അതുകൊണ്ടാണ് ഇവിടെ നിർത്തിയത്. ഇത്ര ഉള്ളു ഇപ്പം എന്നെ ചെയ്യാൻ, അതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നേ പറയാമായിരുന്നു. ഇതായിരിക്കും പണ്ടൊരിക്കലും ഒരു ഭക്തം പറഞ്ഞത്, അങ്ങയുടെ കൃപയെക്കുറിച്ച് വർണ്ണിക്കാൻ 1000 നാക്കുണ്ടെങ്കിലും പോരാ. ഒരായിരം നാവുണ്ടെങ്കിൽ വർണ്ണിച്ചു തീർക്കാൻ വയ്യാത്തതാ അങ്ങയുടെ മഹാത്ഭുതം. 100% വരെ ഉള്ളു, അതുകൊണ്ട് നമ്മളങ്ങ് നിർത്തുക. 100% ഇതൊന്നും നമുക്ക് കാണാൻ കഴിയും. നീ വളരുന്നതിനൊത്തവണ്ണം, നിന്റെ മക്കൾ ബലപ്പെടുന്നതിനൊത്തവണ്ണം ഞാൻ ശത്രുവിനെ നിന്റെ മുമ്പിൽ നിന്ന് മാറി നിന്നെ റിസ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുകയാ. എങ്കിലെനിക്കൊരു കംപ്ലീറ്റ് റിസ്റ്റോറേഷൻ ലഭിക്കുവാൻ എനിക്കൊരു വളർച്ച വേണം. ഇന്ന് പകൽക്കാലം തമ്പുരാൻ ഒരു വളർച്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നീ എനിക്ക് ഒരു വിശേഷപ്പെട്ട ജാതിയാണ്. ഞാൻ നിന്നെ ഉപയോഗിക്കാൻ പോകയാ, ഞാൻ നിന്നെ ഉപയോഗിക്കാൻ പോകയാ. എബ്രായ ലേഖനം 5-ാം അധ്യായത്തിലെ ഒരു വാക്യമുണ്ട്, ദൈവസ്ഥാനത്തിന്റെ മുമ്പിൽ ഒരു ശബത്ത് അനുഭവം ശേഷിച്ചിരിക്കുന്നു. 8-ാമത്തെ വാക്യം, ഈ ഇസ്രായേലിനോട് പറയുന്ന ഒരു ഭാഗമാത്. ആകയാൽ തന്റെ ജനത്തിന് മുമ്പിൽ ഒരു ശബത്ത് അനുഭവം ശേഷിച്ചിരിക്കുന്നു. എബ്രായ ലേഖനം 5-ാം അധ്യായത്തിലായിരിക്കണം കിട്ടുന്നവർ ദയവായിട്ടൊന്ന് എളുപ്പം എടുത്തേക്കണേ.
ആകയാൽ ദൈവത്തിന്റെ ജനത്തിന് ഒരു ശബത്ത് അനുഭവം ശേഷിച്ചിരിക്കുന്നു. നാലിന്റെ ഒമ്പത് എബ്രായ ലേഖനം 4:9 വാക്യമാണ്, എന്റെ മുമ്പിൽ നമ്മുടെ മുമ്പിൽ ഒരു ശബത്ത് അനുഭവം ശേഷിച്ചിരിക്കുന്നു. എന്തിനാ നിന്നെ പ്രത്യേക ജനമായി കൊണ്ടുവന്നത്? അന്തിമമായി ഒരു ശബത്തിലേക്ക് മാറ്റാനാണ്. അതിൻ്റെ ഭൗതിക അർത്ഥവും വരാൻ പോകുന്ന ആത്മീയ അർത്ഥവും രണ്ടും തൊട്ടേച്ച് ഇന്നത്തെ മെസ്സേജ് നിർത്തും. ഇന്നത്തെ മെസ്സേജിനൊരു പേരിടുന്നെങ്കിൽ, വിലാപത്തിൽ നിന്ന് ശബത്തിലേക്ക്, വിലാപത്തിൽ നിന്ന് ശബത്തിലേക്ക്, അല്ലെങ്കിൽ തകർച്ചയിൽ നിന്നും കെട്ടുപണിയിലേക്ക്, അപൂർണതയിൽ നിന്നും പൂർണതയിലേക്ക്, നാശത്തിൽ നിന്നും അനുഗ്രഹത്തിലേക്ക്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒടുവിലൊരു ശബത്തനുഭവം കൊണ്ടുവച്ചു. ഒരു കർത്താവിൻ്റെ ദാസൻ നമ്മുടെ ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് ഒരിക്കൽ ശബത്തിനെക്കുറിച്ചൊരു വർണ്ണന പറഞ്ഞതിന് അതിന് കടപിടിക്കാൻ കൊള്ളാവുന്ന രണ്ടാമതൊരു വിശദീകരണം ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് കേട്ടതിലെ നല്ല വിശദീകരണം അദ്ദേഹത്തിൻ്റെ അനുമതി ഒന്നും ചോദിച്ചേച്ച് അല്ലെങ്കിലും കടമെടുക്കട്ടെ. വാക്കുകൾ ഞാൻ പറയല്ല, ആശയം മാത്രം. പിതാവായ ദൈവം സകല പ്രപഞ്ചവും സൃഷ്ടിച്ചു. കോടി കോടി കോടിക്കണക്കിന് എണ്ണിത്തീരാത്ത അത്രയും ഗാലക്സികൾ, ഓരോന്നിലും നക്ഷത്രങ്ങളെ കൊണ്ട് നിറച്ചു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, 30,000 കോടിക്കും 40,000 കോടിക്കും ഇടയിൽ നക്ഷത്രങ്ങൾ നമ്മൾ വസിക്കുന്നതായ ഈ മിൽക്കി വേയിൽ കിടപ്പുണ്ടെന്ന്. മിൽക്കി വേ പോലുള്ള എത്ര കോടി ഗാലക്സികളുണ്ടെന്ന് ഇതുവരെ ശാസ്ത്രത്തിന് എത്തിപ്പിടിച്ച് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. ഇത് തമ്പുരാൻ കംപ്ലീറ്റ് സൃഷ്ടിച്ചു. ഓരോന്നും അതാതിൻ്റെ പരിധിയിൽ കറങ്ങുക, നക്ഷത്രമണ്ഡലം വളരുകയാ. അവിടെ മുതൽ താഴത്തെ മണ്ണിൽ മനുഷ്യനെ വരെ തമ്പുരാൻ സൃഷ്ടിച്ചു. 6 ദിവസം കൊണ്ട് സൃഷ്ടിയിൽ വന്നുപോയ ആ ബലഹീനതകൾ ക്രമീകരിച്ച് രൂപീകരിച്ചു. സൃഷ്ടിയിൽ വന്ന തകരാറുകൾ ദൈവം മാറ്റി പലതിനെയും കൽപ്പിച്ചതിൻ്റെ പഴയ സ്ഥാനത്ത് കൊണ്ടുവന്നു. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വീണുപോയ പലതിനെയും കൽപ്പിച്ച് തിരിച്ചു കൊണ്ടുവരട്ടെ. എല്ലാം പെർഫെക്റ്റായി വർക്ക് ചെയ്യുന്നുവെന്ന് കണ്ട ദൈവം തൻ്റെ പ്രവൃത്തിയിൽ ചാരിതാർത്ഥ്യതയോടെ മാറിയിരുന്ന് കണ്ടതാണ് ശബത്ത് എന്ന് പറയുന്നത്. നോക്കിയപ്പോൾ എല്ലാ നക്ഷത്രങ്ങളും അതിൻ്റെ അളവിലും ക്രമത്തിലും തേണ്ട കറങ്ങിക്കൊണ്ടിരിക്കുന്നു. സകല ഗോളങ്ങളും അതാതിൻ്റെ ക്രമത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുക. രാത്രിക്കും പകലിനുമുള്ള പ്രമാണം ലംഘിക്കപ്പെടുന്നില്ല. പകൽ വാഴുന്ന സൂര്യനും രാത്രി വാഴുന്ന ചന്ദ്രനും ദൈവം നിയമിച്ച പരിധികളിലൂടെ പോകുന്നു. തകർന്നുപോയ ചിലതിനെ വീണ്ടെടുക്കുവാനുള്ള വീണ്ടെടുപ്പിന്റെ പദ്ധതി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ലോകസ്ഥാപനത്തിങ്കൽ കൊരളിറക്കപ്പെട്ട കുഞ്ഞാണ് സകലത്തെയും ഉദ്ധരിപ്പാൻ ശക്തനും ആരാധനയ്ക്ക് യോഗ്യനുമായി മാറി നിൽക്കുന്നു. സകലത്തെയും സൃഷ്ടിച്ചവൻ എല്ലാത്തിൻ്റെയും പ്ലാൻ ഒന്ന് നോക്കിയിട്ട് ജീവിതത്തിലൊരു ചാരിതാർത്ഥ്യതയോടെ ഒന്ന് മാറിയിരുന്നു. ഒരു ദിവസം വിശ്രമിച്ചു. അതാ ശബത്ത്. ദൈവം നമ്മുടെ ജീവിതത്തിലൊരു ശബത്ത് തരട്ടെ. വിയർപ്പ് മാറി ഒരു സമയമില്ല. തുണിയൊന്ന് മാറി ഉടുക്കാൻ നേരമില്ല. കുളിക്കാനും നനയ്ക്കാനും സമയമില്ല. ആഹാരം രുചിയോടെ കഴിക്കാൻ സാധിക്കുന്നില്ല. ജീവിത ഭാരവുമായി അലയുന്ന എന്ന് പറയുന്ന ദൈവം പൈതലേ, അന്ത്യത്തിൽ ദൈവം നിങ്ങൾക്കെന്ന സ്വസ്ഥത കാണുവാൻ, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ പോകുന്നത് കാണുവാൻ. ഹല്ലേലൂയാ. ഇതിനായിട്ടാണോ ദൈവം എന്നെ കൊണ്ടുവന്നതെന്ന് നന്ദിയുള്ള ഹൃദയത്തോടുകൂടെ കണ്ണുനീർ തൂകിക്കൊണ്ട് ചോദിക്കുവാൻ, ആനന്ദ കണ്ണീർ പൊഴിച്ചുകൊണ്ട് എൻ്റെ ജീവിതം തൃക്കരങ്ങളിൽ പിതാവേ എന്ന് പറഞ്ഞ് ഈ മണ്ണിൽ നിന്ന് മാറി നിത്യതയിലെത്തി അതേ സൗഭാഗ്യം അനുഭവിപ്പാൻ ഒരു ശബത്ത് അനുഭവം. ഞാൻ എവിടുന്നാ തുടങ്ങിയത്? സ്വന്തമായിരുന്ന ജനം തകർന്നു. വിലാപങ്ങളുടെ ചരിത്രത്തിലൂടെ പോയി. പക്ഷേ അവരെ തിരിച്ച് വീണ്ടെടുത്തത് സ്വന്തം ജനമാക്കാനാ. ദൈവത്തിൻ്റെ തോട്ടമേ, ദൈവത്തിൻ്റെ തോട്ടത്തിലെ നടുതലയേ, തമ്പുരാൻ വേലി വിളിച്ചു പോയെങ്കിൽ മടക്കിക്കൊണ്ടുവരും. അബ്രഹാമിൻ്റെ കൊച്ചുമക്കളെ, ഒരു കാലത്ത് വീണുപോയെങ്കിൽ വിലാപഗീതം പാടി കരാ, തമ്പുരാൻ വീണ്ടെടുക്കുവാൻ ഇറങ്ങി വരും. വീണ്ടെടുത്താൽ നിങ്ങൾ എനിക്ക് ഒരു വിശുദ്ധ ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും. ഹല്ലേലൂയാ. ആ വീണ്ടെടുപ്പിൻ്റെ മാഹാത്മ്യം നിങ്ങൾ എനിക്കുള്ളവരാണ്. ഞാൻ നിങ്ങളെ എനിക്ക് വേണ്ടി വേർതിരിച്ചു. പക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ എൻ്റെ കൽപ്പന അനുസരിക്കണം. നിർത്തുന്നതിന് മുന്നമേ ഞാനങ്ങ് പറഞ്ഞു വിടട്ടെ. 23:25 വാക്യം, പുറപ്പാട് 23:25.
പഴയ നിയമ മാതൃക. നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിപ്പീൻ, എന്നാൽ അവൻ നിന്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും. അവൻ നിന്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും. ഞാൻ രോഗങ്ങളെ നിന്റെ നടുവിൽ നിന്ന് അകറ്റിക്കളയും. അപ്പത്തെ വെള്ളത്തെ അനുഗ്രഹിക്കും. ഉപ്പ് ചേർക്കാത്ത രുചിയില്ലാത്ത ആഹാരം കഷ്ടകാലത്ത് കഴിച്ചതുപോലെ അല്ല, അനുഗ്രഹിക്കപ്പെട്ട അപ്പം തിന്നാൽ തൃപ്തി പ്രാപിക്കുമാറ്. അരവയറ് നിറച്ചുകൊണ്ട് മലയാള ഭാഷയിൽ വയറ് മുറുക്കെ ഉടുത്തുകൊണ്ട് നടക്കുന്നു എന്ന് പറയുന്ന അനുഭവമല്ല, സമൃദ്ധിയിൽ നടത്തുവാൻ രുചികരമായത്, പോഷകാംശങ്ങൾ നിറഞ്ഞത്, ശരീരത്തിനാവശ്യമായത്. ഓ, ബിഷപ്പ് ടി ഡി ജേക്സ് ഒരിക്കൽ പറഞ്ഞ ഒരു പദം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഭക്ഷിക്കുന്ന ആഹാരത്തിൻ്റെ മേന്മ കൊണ്ടും നന്മ കൊണ്ടുമാണ് നമ്മുടെ ശരീരം പുഷ്ടിപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിലെ രോഗങ്ങൾ മാറുവാൻ നാം കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഘടകങ്ങൾ കൊള്ളാം. പക്ഷെ സ്വർഗത്തിലെ ദൈവം മരുഭൂമിയിൽ വെച്ച് ഇസ്രായേലത്തിന് ഇട്ടുകൊടുത്ത മന്ന പെറുക്കി തിന്നവരുടെ ശരീരം മാത്രമല്ല നന്നായത്, അവരുടെ വസ്ത്രം പഴകാതെ. അതിൻ്റെ കണ്ടന്റ് മനസ്സിലാകുന്നുണ്ടോ? ദൈവത്തിൻ്റെ മന്ന തിന്നവൻ, ഇന്നത്തെ ചോറ് തിന്നവൻ, ഇന്നത്തെ നല്ല ആഹാരം കഴിച്ചവൻ, ഇന്നത്തെ ഉന്നതമായ ആഹാരം കഴിച്ചവൻ ശരീരം മാത്രം പോഷിക്കുമ്പോൾ സ്വർഗത്തെ ദൈവം ഇട്ടുകൊടുത്ത മന്ന അവർക്ക് തിന്നവൻ്റെ ശരീരം മാത്രമല്ല, ആ ശരീരത്തെ തൊടുന്ന വസ്ത്രം പഴകാതെ, ഹല്ലേലൂയ, കാലേ കിടക്കുന്ന ചെരുപ്പ് പഴകാതെ സൂക്ഷിക്കത്തക്കവണ്ണം ആഹാര പോഷകമുള്ളതായ മണ്ണായിട്ട ദൈവം ഇന്ന് ഇതിനകത്തിരിക്കുന്ന ദൈവവൈതലേ, ഇത് ഭക്ഷിക്കുന്ന ദൈവവൈതലേ, നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് നിങ്ങളിലൂടെ ഒരു ദൈവിക പ്രകാശം വരകട്ടെ. അവിശ്വാസിയായ ഭർത്താവ് വിശ്വാസിയായ ഭാര്യ മുഖേന തന്റെ നീതീകരിക്കപ്പെട്ട മതിയാകൂ. അവിശ്വാസിയായ ഭാര്യ വിശ്വാസിയായ ഭർത്താവ് മുഖേന നീതീകരിക്കപ്പെട്ട മതിയാകൂ. എന്റെ അകത്തേക്ക് വന്ന മന്ന എന്നിൽ മാത്രമല്ല എന്റെ കുടുംബത്തിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അശുദ്ധരെന്ന് വരുമല്ലോ, മക്കളിലേക്ക് വ്യാപരിക്കുന്ന. എന്തവാ കർത്താവേ ഇത്? എന്തവാ ഇത്? അതാണ് മന്ന. ഹല്ലേലൂയ, ഞാൻ തരുന്ന മന്ന എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ സഭയ്ക്കും എൻ്റെ ജനതതിക്കും മതിയായ ഒന്ന് ഞാൻ വീഴ്വിട്ട് തരികയാ. നിന്റെ അപ്പത്തെ വെള്ളത്തെ അനുഗ്രഹിക്കും. പിന്നെ ഞാൻ രോഗങ്ങളെ നിന്റെ നടുവിൽ നിന്ന് മാറ്റും. യെരമ്യാവിലൊക്കെ വരുമ്പം, ഇന്നലെ ഒന്ന് തൊട്ടതാ, ഇന്ന് എടുക്കുന്നില്ല. യെരമ്യാവിലൊക്കെ വരുമ്പോഴേ നിന്റെ മുറി വാഴമുള്ളതാ. മുറിവിൻ്റെ ആഴത്തെക്കുറിച്ച് വിലാപങ്ങൾ പറയുന്നേ കേൾക്കണോ? സമുദ്രം പോലെ ആഴമായ എൻ്റെ മുറിവ്, അത് കയ്യോ കാലോ മുറിഞ്ഞതല്ല, മനസ്സിൻ്റെ മുറിവാ. എൻ്റെ മുറിവ് തകർത്ത മുറിവാ. സമുദ്രം പോലെ ആഴമുള്ള മുറിവുള്ളവരെ, ഞാൻ നിന്റെ മുറിവുകൾക്ക് പൊറുതി വരുത്തും. ഹല്ലേലൂയാ, യേശുവിൻ്റെ നാമത്തിൽ ചില മുറിവുകൾക്ക് പൊറുതി വരട്ടെ. ആഴമുള്ള മുറിവുകൾ കരിഞ്ഞു മാറുവാൻ, സൗഖ്യമാകുവാൻ, ഒരാരോഗ്യം വ്യാപരിക്കട്ടെ, ഒരു ദൈവിക ആരോഗ്യം. ഞാൻ നിനക്ക് ആരോഗ്യം തരും. പിന്നെ ഗർഭമലസുന്നവളും മച്ചിയും നിന്റെ ദേശത്തുണ്ടാകയില്ല. ഗർഭമലസുക എന്ന് പറയുന്ന പദം ഞാൻ ഇന്നലെ തൊട്ടു. ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള പ്രതീക്ഷയുണ്ട്, പെട്ടെന്ന് ആസ്ഥാനത്തിന്റെ പ്രതീക്ഷ നഷ്ടമാകുക. പലരുടെയും ജീവിതത്തിൽ പ്രതീക്ഷകളെ പൊടുന്നനവ ഇല്ലാതെയാക്കുന്ന ആ ഗർഭമലസിപ്പിക്കുന്നത് പോലെയുള്ള ശക്തിയെ ഞാൻ അക്ഷരീക അർത്ഥമല്ല തൊടുന്നത്, ആത്മീക അർത്ഥമാണ്. യേശുവിന്റെ നാമത്തിൽ ഇന്ന് മകൾ സഭയായി ഞങ്ങൾ ബന്ധിക്കുന്നു. കർത്താവിനെ ആക്കിയ സ്ഥാനത്ത് കർത്താവിന്റെ ബാസൻ എന്ന പദവിയിൽ ദൈവസഭയിൽ നിന്ന് ശുശ്രൂഷിക്കുവാൻ എന്റെ കയ്യിൽ സഭ മൈക്കേൽപ്പിച്ചു, തമ്പുരാൻ അധികാരമേൽപ്പിച്ചു. ഇത് രണ്ടും കൂടെ ഉപയോഗിച്ച് ഇന്ന് മകൾ ഞാൻ പറയട്ടെ, ആ പ്രവണത യേശുവിൻ നാമത്തിൽ സഭയുടെ പരിധിയിൽ നിന്ന് വെളിയിൽ പോ. ഗർഭമലസുന്നവളും മച്ചിയും ജീവിതത്തിൽ ഗുണം പിടിക്കത്തില്ലെന്ന്, ജീവിതത്തിൽ നന്മ കിട്ടത്തില്ലെന്ന് വാദിക്കുന്ന മച്ചിയുടെ അനുഭവമുള്ളവർ യേശുവിന്റെ നാമത്തിൽ അവർ സമ്പന്നരാകുവാൻ, അവരുടെ സ്ഥിതി മാറുവാൻ, പ്രൊഡക്റ്റീവ് ആകുവാൻ, ഫർട്ടൈൽ ആകുവാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. ഫലമില്ലാത്ത ഓഫീസുകൾ ഫലം പുറപ്പെടുവിക്കട്ടെ, തകരുന്ന ബിസിനസ്സുകൾ പണിയപ്പെടട്ടെ. ഹല്ലേലൂയ, ബന്ധപ്പെട്ടവർ പിടിച്ചെടുത്ത് ആമീൻ പറഞ്ഞോണം. ജോലിയിൽ ശമ്പളം കിട്ടാത്തവർ ശമ്പളം ഏറ്റുവാങ്ങുവാൻ, ആത്മാവിന്റെ അനുഭവമില്ലാത്തവർ അത് പ്രാപിക്കുവാൻ, ദൂതില്ലാത്ത പ്രവാചകന്മാർ ദൂത് പ്രാപിക്കുവാൻ, ശുശ്രൂഷയില്ലാത്ത ശുശ്രൂഷകന്മാർ ശുശ്രൂഷ പ്രാപിക്കുവാൻ. മച്ചി എന്റെ സഭയിൽ കാണുകയില്ല, ഗർഭമലസുന്നവൾ കാണുകയില്ല. വായിച്ചോ, നിന്റെ ആയുഷ്കാലം ഞാൻ പൂർത്തിയാക്കും,
എന്റെ ഭീതിയെ ഞാൻ നിന്റെ മുമ്പിൽ അയച്ച് നീ ചെല്ലുന്നിടത്ത് ജാതികളെ ഒക്കെയും അമ്പരിപ്പിക്കുകയും ശത്രുവിന്റെ മേൽ ജയമയക്കും. ഇവിടം കൊണ്ട് ഞാൻ നിർത്തുക. എന്റെ ഭയം നിനക്ക് മുമ്പിൽ പോകും. യഹോവയുടെ മഹത്വം എന്റെ പിൻപടയാ, ദൈവത്തിന്റെ നീതി എന്റെ മുൻപടയാ. ഒരു പ്രത്യേക സമ്പത്തായി വിളിക്കപ്പെട്ടെങ്കിൽ കൃപയിൽ സൂക്ഷിക്കപ്പെടുവാൻ. പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, എന്റെ കൽപ്പന പാലിക്കണം. നീ എന്റെ കൽപ്പന പാലിക്കണം. ഫിലിപ്പി ലേഖനത്തിലെ വാക്യം വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്ക്. യേശു ചെയ്യേണ്ടത് യേശു ചെയ്തു, നാം ചെയ്യേണ്ടത് നാം ചെയ്യാം. ഇന്ന് ദൈവവുമായി ഒരു ബന്ധത്തിലേർപ്പെടാം. യെശയ്യാവ് ഹിസ്കിയാവിന്റെ മുമ്പിൽ ദൂത് പറഞ്ഞതുപോലെ ഇന്ന് ദൈവസഭയുടെ മുമ്പിലും ആഗോള വ്യാപകമായ ദൈവജനത്തിന്റെ മുമ്പിലും ദൂത് വിളമ്പുവാൻ സ്വർഗം ബേഥേലിന് തന്ന കൃപയ്ക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. വിശ്വസിക്കുന്നവർ, ഇന്ന് പകൽ പുതിയത് ഏറ്റെടുക്കേണ്ടവർ എഴുന്നേറ്റ് നിൽക്കാം. ഹാർവെസ്റ്റ്, താങ്ക് യു വെരി മച്ച്. വിശ്വസിക്കുന്നവർക്ക് എഴുന്നേറ്റ് നിൽക്കാം, വിശ്വസിക്കുന്നവർക്ക് എഴുന്നേറ്റ് നിൽക്കാം. ഇന്ന് പകൽ ദൈവകരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഞാനിത് ഏറ്റെടുക്കുകയാന്നുള്ളവർ ഒരു വിശ്വാസത്തിൻ്റെ ആക്ട് ചെയ്യുവാൻ, എ പ്രോഫറ്റിക്കൽ ആക്ട്, ഒരു കൈ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കിട്ടിയെന്ന് കാണുമ്പോൾ മടക്കുന്നവർ കണ്ടേക്കാം, വലിച്ചടുപ്പിക്കുന്നവർ കണ്ടേക്കാം. ഇന്ന് പകൽ ചെയ്യേണ്ടത് ചെയ്തു. യേശുവേ, ഞങ്ങളുടെ കരങ്ങളിലേക്ക് ചിലതൂടെ തരുവാൻ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ കൈകളെ നീട്ടുന്ന കർത്താവേ, ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കൈകളിലേക്ക് എന്നവണ്ണം ഞങ്ങളുടെ കണ്ണുകൾ ഉയരുന്നു. തകർന്ന ജനത്തെ കെട്ടുപണി ചെയ്യുന്ന ശബത്തിന് വേണ്ടി വേർതിരിച്ചു നിർത്തിയ, നന്മയ്ക്ക് വേണ്ടി വേർതിരിച്ചു നിർത്തിയ ദൈവത്തിന്റെ യുദ്ധത്തിന്റെ വെൺമഴുക്കളുടെ മേൽ ആ കൃപ പകരണമേ. അങ്ങയുടെ ദാസൻ എന്ന പദവിയിൽ ഇതിനകത്ത് നിൽക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. അങ്ങയുടെ സഭ എന്ന പദവിയിൽ വെളിയിൽ ശ്രദ്ധിക്കുന്നവരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ദൈവകൃപ നമ്മോടുകൂടി ഞങ്ങളോടുകൂടി ഇരിക്കണമേ. മഹത്വം അങ്ങേക്ക്, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ദയവായിരുന്നാലും. Thank you.